Madhavan Nair. I am a retired officer of Reserve Bank of India. Right on the date of retirement, I have been absorbed in the teaching field. Mainly, I have to say, I am a faculty member in Kerala State Civil Service Academy right from its first day, right from its inception. I am a faculty member there. That this will do. So many other things are there where I am teaching, etc. That is irrelevant. So my aim, my topic given here is for that reasoning and mental ability, etc. There is one paper about that I have to speak on. Numerical ability will be dealt with tomorrow by either 2 or 2:30 as the time they fix up. And today I will be dealing with reasoning and logical reasoning. These two parts will be dealt with. Already you might have been told what the nature of exam is, what are the papers you have to write, etc. That's what I am showing in this slide. See. Listening ability. No. To go back means. The prelims has two papers called General Studies Paper 1 and General Studies Paper 2. Both of them carry 100 marks each. But individual marks for each topic has not been notified in the so far, except for Paper 2, English and Malayalam, the last two items here. These two together will constitute 50 marks. Other things are not defined. So I presume for General Study Paper 1, the four subjects here will carry equal marks. In that case, the reasoning and mental ability, are you seeing that? Reasoning and mental ability will carry around 25 to 30 marks. And it is damn easy. It's a sure case. If you are practicing in the right way, you will certainly get that 25 to 30 marks. Definitely you can get it. A little bit of practice will do. Here, the advantage is, if you get this marks, the marks will be counted for your ranking, for the mains. Your mains will be decided on the basis of the marks you score for paper 1 and paper 2. That way, if you score very good marks in this paper 1, General Studies paper 1, it will keep you in good stead. That's a main advantage here. I'm making a comparison with IAS. For IAS, the similar paper is called CSAT 2. CSAT 2 has only 80 questions. Out of these 80 questions, one has to score only 33%, one third. Once you score, even if you score 10%, it's of no use. The candidate who has scored 30% and one who has scored 99% makes no difference. It is qualifying, but here it is not. The marks is counted for your entrance into mains. So you have to give importance for getting as much marks as possible in this paper. Then study. Now, going back to reasoning and mental ability, as you saw earlier, I think all the other subjects have been covered here. Should I go to the previous slide? Do you have any, all the subjects have been covered already. Reasoning and mental ability has three parts. One is numerical ability, mental ability, logical reasoning. With this, all are very simple things provided you apply your mind. Here, the main qualification you should have is not the degree from your college, your mind. Whether your mind works properly is the guidance. Now, coming to the mental ability part, here, all the items I have listed here, analytical reasoning is the most important item. Analytical reasoning means whether you are able to analyze the data given to you properly, whether you are able to think and analyze. Analytical reasoning means data analysis, given data must be analyzed to arrive at the conclusion. And certain types of puzzles are there. Puzzles means where somewhat intelligence, little bit of intelligence has to be used, then only you can solve the puzzle. Solving the puzzle requires intelligence. This is a way by which a candidate's IQ is measured.
IQ measuring, one of the tact methods. Second is called seating arrangement. Seating arrangement is not, large number of questions are not coming there. Even then, it has three parts called a linear arrangement. Linear arrangements means some 13 students or 30 students are sitting in a row facing north. Who is on the left, who is on the right, etc. That you have to find out. When you are sitting facing north, your right side is, you are facing north, your right side is right and left side will be on the left. That way you have to think of it. On the other hand, if you are facing south, left hand and right hand makes a confusion. Most of the questions will be candidates are facing south. That will be, they will test it in that way. Linear arrangement, then parallel arrangement, very few questions are coming, you can ignore it. Then circular arrangement, some 8 persons are sitting around a table, circular table, facing the center. Then you have to judge. If you are sitting there, who is on your left? For finding out second person to your left, you have to go clockwise. You have to count clockwise. Am I right? And to find out who is sitting on the third to your right, you have to go for anti-clockwise. This concept, if it is correctly applied, most of the questions can be answered, provided the question is all the candidates are facing center. Hitherto in IAS and but most probably therefore for KAS also, that will be the structure of the question. But sometimes they may complicate the question by saying a few of them, 4 of them are looking towards the center and 4 of them are sitting facing outside. Then the question becomes complicated, circular. That will be little bit of difficulty will be there. I think in my model I have brought 1 or 2 questions like that also. That hitherto they have not applied like that. Then comes circular. Then next item is series. Series is number series is there. How the term to term, how the terms progress from the nth term, how can you arrive at the n plus 1th term? That there is a pattern that you have to find out. Basically, the basic knowledge which you require in that area is prime numbers must be at your fingertip. The differences may be prime numbers. The differences may be square numbers. Square numbers up to 30 must be learned by heart. Prime numbers up, at least up to 50 must be at your fingertip. Then cube numbers up to 10. At least this much of knowledge is essential. Then only you can do the series problem, numerical series. Then letter series is there. It goes by if you can associate a letter with a number. Say for example, C is 3, R is 18. Like that, if you can associate, then it becomes a number series itself. So easy. But I mean, minusing 3 from R is very difficult. What will be the answer? You don't know how to count backward. A, B, C, D, you can go forward, but backward counting you have not learned. That difficulty will be there. That can be solved. That is to be solved. That's a, in the series, number series, letter series, then alphanumeric series. Alpha number and letter, both will be there. A simple trick will also be included. That way, series, then letter series, letter number symbol series, a big chain of say nearly 50, 55 characters will be there in that item. Some are numbers, digits, some are symbols, some are capital letters. From that, the question will be, how many symbols are there preceded by a vowel and succeeded by a number or a symbol, like that. This type of questions will be there. That is called letter number series. Then based on this, there is another question called odd man out. Odd man out means among the some numbers, there may be something which may not strike you. For example, for IAS, one question which came was some 5 or 6 years ago. Say 31, 41, can you recollect these numbers or should I write here?
which is the odd man here. Yes, four of the others are alike in some respect, but one is a stranger. That one stranger, who is that stranger here? You have to answer. Which is that according to you? Tell me, baby, you have got the answer. Parayu. 51. Why? 51, your answer is right. It's a composite number, but the others are prime numbers. Like this, odd man, various odd men are there. So, this is a very simple question, provided you don't think too much, but simple knowledge is enough for that item. Then comes coding. Coding you have already learned, I think. All of you may be trying for a bank, PO, post, etc. That way you are familiar with the concept of coding. But the technology which you require for coding is, again, what is a counterpart of A? A is, counterpart of A is Z. When I count A from this side, from the other side, Z. A and Z are complementary, like that. M and what? M and its counterpart is that you have to either familiarize with those numbers, then it will be easy. M and N. That way we will learn it very quickly. When we take it up, we will take it. Then comes data sufficiency, which you know the meaning is, for solving a problem for the question, which type of data you require, that alone you will choose from the given bulk of data. That's the answer. That is what I need. The other things I don't need. Data interpretation means interpreting a graph, a bar diagram, a pie chart, or a table. How best you are able to interpret graph, pie chart, etc. That will be tested. Then comes family relation. Family relation means three generations will be given. Grandparent, father and mother, grandchildren. Their characteristics, whether they are male or female, something will be given. Something will be missing, which you have to guess and find out by applying your brain, by the theory of elimination or processing. Then direction means, it is for KAS, the question will be very simple, but for IAS, they have bringing in little bit difficulty there. Here also, I am not sure how the questions will come. It can be made very tough as well as very simple. If the question is, somebody is going 30 meters north, then turns right, that means in which direction is going? Somebody is going, A is going towards north, then turning right means now his direction will be towards east. Then another 20 meter he is going like that. He again turns right means coming to north or south? South. That way you have to draw the diagram, then you can easily solve it. Most probably your question will be of that nature only. It may not be very much complicated. Some of the complicated questions are possible here in direction. Then when I open that topic, I will tell you. Then Venn diagram. Venn diagram, what type of diagram will represent the given data? That is one type. Or the given data is to be brought in a Venn diagram pattern, intersecting circles, three Venn diagrams intersecting each other. Then word formation, from a big word configuration, some three or four letters will have to be selected. Based on those letters, how many words you can form? That will be one nature of question. Then miscellaneous item, various items are there which we will deal with. This is the main content of mental ability. Then coming to logical reasoning, there are only syllogism. Syllogism is an integral part of brain development. One must be able to analyze and find out. With the given data, what conclusion you can arrive at or what conclusion you cannot arrive at? That's the main thing. If I say all girls are beautiful, one data.
All girls are beautiful. Some beautiful are cruel. Can I conclude some girls are cruel? Is this conclusion right or wrong? Some girls are cruel. Is the given data lead to this conclusion? This is what you have to. What do you say, baby? Is it right or wrong? Can I say it is valid? This conclusion is valid? Mudandore no? Unduparayo? Vadaranolo? Is it right or not? Yes? No? Then answer endolo? No. All of you agree it is no. It is no. Actually, the answer is no. Most of the students get little bit of confusion in this data, this type of data. Understood? So, this is a case where you are sound, arriving at sound conclusion, valid conclusions for what is a basic requirement. How you can think about is the branch of this logic, syllogism. Second item is assumption. Assumption means, say, many sentences, a particular the item will not be explicitly said, but it is implicit. It is sure. Say, for example, more than 50% of this classroom cleared KAS prelims. This is a statement. More than 50% of the students of this classroom cleared KAS. This is a statement. I am not telling about the quality of the students. I am not telling about the quality of the teachers, but I am not telling about the facilities given to you. Nothing is said. But is it not implied there? The teachers who taught you are excellent. You are all high brain. You are very much good, intelligent and hardworking. These facts are implied. One need not explicitly tell it, but it is implied. What is implied? That's what we are putting in. Such assumptions are there. Finding out assumption is an art or a high brain finding out. Then comes inference or conclusion. If some data is given, can you come to the conclusion that this will be so? Therefore, are you using the word therefore and that is in the right way? That way. There are two words in English called therefore, that is. But 99% of the individuals, persons, do not use them in the right way. Correct meaning they are not giving to it. In which context you can say therefore? Which context you have to say that is? That is means it is an interpretation of the first sentence. Therefore means based on one or two sentences earlier, you come to a conclusion. That's a, this is the only way you are allowed to use therefore and that is. But unfortunately for mankind, it's not taking place. It is going in another way. Then comes another area here, cause effect. Some facts will be given. Facts will be given by way of statement, history. Following that, two sentences will be given, called the statements. One may be the cause for the other, or first sentence may be the cause for the second sentence, or second sentence may be the cause for the first sentence, or it may, we will do some problems like that, or first sentence may be the effect of the second sentence. Both the sentences are correct. The first sentence is the effect of the second sentence, or second sentence is the effect of the first sentence. So these four possibilities are there. Are you able to analyze like that? Again, it is thinking only. No extra knowledge or anything is required. You think correctly, you are getting the answer. Then comes strong, weak argument. Basically, we know it. You are not sitting on the problem. The problem is, should we permit girls to smoke? 99% or 99.9% of you will immediately say no. Should girls be permitted to smoke? You will say no. That's not what is required. No is known. No is, some argue they should also be allowed.
Some say no, they should not be allowed. For each item, they will bring forward their argument. Between the two arguments, which argument is stronger? That's what you have to judge. Two judges are, two advocates are bringing their points. Which point is logically true, stronger? That's what you are judging on, strong, weak argument. Then, course of action. Course of action, what action you will take? It was a permanent question for IAS. 8 questions will be there out of 80. 8 questions will be based on course of action. But nowadays, they have infused or fused these questions along with some other items, along with the passage, etc. Now, such questions are not coming. But to my mind, this is an essential way of analyzing whether a candidate is fit to be a top officer, like a district collector, etc., top position. Are they able to hold it? When question comes, you may not be able to come to judgment what I must do. You have understood? Some questions that also I will discuss with you. Or I think I have brought in this syllogism, inference, course of action I have not brought in. Then pure logic also. I shall give one or two examples, since in my PPT it is not coming, course of action. Say, for example, I am telling you, maybe you are the district collector here in Trivandrum. What is your name? Karthi. Karthi is the district collector here, very young girl. She passed IAS and with a lot, very high marks, she has been posted as the district collector. The position is, one day morning, 7 o'clock, a phone call comes to her from a panchayat president of Kazhakootam. Panchayat president of Kazhakootam calls you before 7 o'clock and he is telling the NH-47 has been blocked. No vehicles are allowed to go this way or that way. The reason is an elderly man who was a poet of Kazhakootam has been hit and run. Nobody has taken action. His body is lying on the road. The mob is fully, they may turn violent. There's a situation. This is what the panchayat president is telling you. You have understood? It's the main road, NH-47. In that one, there is a roadblock. This way and that way, no vehicle is going. The reason is one of the most eminent, well-respected elderly man has been hit and his body is lying on the road. Whether he is dead or not, not known. And nobody has taken any action for this item. So the mob is there. Karthi, if you are the district collector, how will you face the situation, course of action? You tell me, what course of action you will tell? You will tell an ambulance. You will send an ambulance to the spot. Okay, very good. One ambulance will go there. Ambulance will carry the body. They won't permit. The mob is sure he is no more. He is dead. They want it as an evidence of the cruelty of the praying government or negligence or irresponsibility of the present government. They want the body on the road itself. Your ambulance will be there. So one course, I do admit your course of action is little bit good. Then you will send the police. It will only aggravate the situation, isn't it? Already they are violent. When a mob is violent, they do not know how, they won't react with reasoning. Our head is not there. It's all emotion. Will they allow the police to come there? It will aggravate the situation. Then your answer is not right at all. You should not send the police at all. Am I right? My judgment is right, or Karthi's judgment is right? Have you understood? Then, what will you do? I shall tell some suggestions. You will tell your deputy collector, you are the collector, you will tell the deputy collector to go to the spot and bring law and order.
Will you do like that? You will tell your deputy collector to go there. 7 o'clock, she is with the tea. Does any one of you agree that suggestion? Another course of action. You will tell your IG, DIG, or Deputy General Police, DGP, to go to the spot. That's what you said, isn't it? And bring law and order there. Road blocking, nobody has the right to block the main road. So go and do it. That's what you tell. Will you tell like that? If you think about the consequence, you won't tell like that. Police will go there with tear gas and gun, then it will aggravate the situation. Then, I will go myself. Will you go? I will go myself to the spot. Will you go? A young girl like Karthi, if she goes there, what will be the consequence? She is capable of thinking. Sometimes it will be appreciated. The mob will appreciate. The collector herself has come in person to address, to solve the situation. Sometimes it will be appreciated in a big way. But sometimes if one word from your mouth is not conducive, what they will do? They will hold your hair and drag you to the road. Isn't it? So, will you take that much of risk? Will you take it? No. Then what is the solution? The real solution for this question was, I am not dragging the question further. The real solution for the question, according to IAS experts, was, I will go to the spot after informing the police to come and stay some 300-400 meters away, not visible. ജംഗത്തോട്ട് വരരുത്, മനസ്സിലായി? കുറേ ദൂരെ വന്ന് ദേ മസ്റ്റ് ബി ദേ റെഡി, ബിക്കോസ് ഇഫ് ദ മോബ് ഇസ് മൂവിങ് അഗൻസ്റ്റ് യു, യു വിൽ ആസ് ദ പോലീസ് ടു കം ആൻഡ് ഡു എനിത്തിങ് വിച്ച് ദേ ലൈക്ക്. ഇഫ് ദേ ആർ നോട്ട് ലൈക്ക് ദാറ്റ്, യു ഹാവ് ഇൻ്റലിജൻസ്, യു വിൽ സോൾവ് ദ സിറ്റുവേഷൻ ബൈ യുവർ വേർഡ്സ്. എങ്ങനത്തെ വേർഡ്? സ്വീറ്റ് വേർഡ്സ്. വളരെ പീസ്ഫുള്ളായിട്ട് സ്വീറ്റ് വേർഡ്സിൽ അവരോട് പറയും, എനിക്ക് നിങ്ങളെക്കാളും സങ്കടമുണ്ട്, എനിക്കും എൻ്റെ അപ്പൂപ്പനാണിത്, എൻ്റെ അപ്പൂപ്പന് സമമാണ്, നമുക്ക് ഒരുമിച്ച് ബോഡി എടുത്തുകൊണ്ട് പോവാം, മരിച്ചുപോയിന്ന് ഷുവറാണെങ്കിൽ നമുക്ക് ഒരുമിച്ചെടുക്കാം, ഞാനും കൂടെ പിടിക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകും, അല്ലേ? അവരെ സിമ്പതി വേവ് ഉണ്ടാക്കും. അതല്ലേ ഒരാൾ ചെയ്യേണ്ടത്? ഇതുപോലത്തെ ആൻസേഴ്സ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരും. ഇവിടെ ചിലപ്പോൾ കെ എസിന് ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നേക്കും. ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ, കെ എസിന് ഇങ്ങനത്തെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ, ഓൾവേസ് ദ ക്വസ്റ്റ്യൻ വിൽ ബി, യു ആർ എ ടോപ്പ് ഗൈ in the sense a collector or a superintendent of police or something like that. You are taking with your brain, you are deciding and you are doing some action. There is great opposition to that. All these items have some precedent in India. Incidents have taken place like that. From that, they are taking the story with somewhat padding. That's what they do. Have you understood that course of action? Since I am not giving in this item, I will give one more example. Sir, mode parent thodo Akhila. Akhila is again a very top position, revenue officer ivadate, revenue IAS revenue officer allengil collector enaikotte samma savaram namak adalle collector aanu in Karamana, Trivandrum idana Karamana, flood developed all nasada. Morning, you come to understand there is a flood situation is very grave, something is to be done. Oruvaad lives, life loss unde, property loss unde, onninum oru samadhanam illa. You have been given power, being a collector, you have the power to withdraw money from the government exchequer. You took 6 crores of rupees, immediately mobilized some volunteers with a big team of volunteers. You are going to the spot. Right at that moment, she is not even taking food. Right from that moment, these volunteers who are ready to work with that team, you have started work. You don't wait for a medical department's approval for the drug, etc. You are buying drugs from open stores, open market. Whatever drug is necessary. In your team, there are 2 doctors. They say, this is necessary, this drug is necessary. Those items you are buying in large quantity. You are ordering for food from some hotel.
which you know it's good hotel from there, food is coming there, ambulance, so many other facilities she is arranging day and night. Even night she is not going home, the entire force is working there to save the affected people, flood affected people. 2 days, on the third day, a team of three politicians come to you, come towards you, and their language is very, very bad. It's not your dad's money you have spent here. You are spending, it's not your dad's money, it's taxpayers' money. You have no right to spend the way you like. It is accountable. You have no right to the way you like. Second, what other allegation? We are the party here. You didn't consult us what to do. You have not consulted any of us. We are readily available. You didn't consult us. And this is not the way. You can't do whatever you like. That is not correct. This way they are using Billingsgate. In the Charsariella Billingsgate and the Mahatara Vartana. Anganathi Ridil Parade. Agila. Agileli Motapere. Agile in the Kariakium. This situation. Yan moon very young moon very one. എൻ്റെ അച്ഛൻ്റെ വകയാണ് എടുത്ത് ചിലവാക്കുന്നത് എന്ന് അങ്ങോട്ട് ചോദിക്കുന്നു. എനിക്ക് തോന്നിയതുപോലെ ചിലവാക്കാനുള്ള അല്ല ഈ രംഗം. ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങളോട് ചോദിക്കാതെ എന്തോന്ന് ചോദിച്ചത്, ഇങ്ങനെയൊക്കെ വന്ന് വർത്തമാനം പറയും. മോളെ എങ്ങനെ റിയാക്ട് ചെയ്യും? ഞാൻ കുറേ സൊല്യൂഷൻസ് പറയാം, നിങ്ങളെ ഒരുപാട് ആലോചിപ്പിക്കുന്നില്ല. വൺ സൊല്യൂഷൻ, ഐ വിൽ സ്റ്റോപ്പ് ദ വർക്ക് ദെൻ ആൻഡ് ദെയർ ആൻഡ് ഗോ ബാക്ക് ടു മൈ ഓഫീസ്. രണ്ടാമത്തെ, ഐ വിൽ ടെൽ ഇം പോയിൻറ്റ് ബ്ലാങ്ക്, അതേ ഭാഷയിൽ, പോട പട്ടി നിനക്കിവിടെ എന്തടാ എന്ന് പറയും. മനസ്സിലായി? നിനക്കിവിടെ എന്തോ കാര്യമടാ, പോട പട്ടി ഇവിടെ നിന്ന് എന്ന് പറയും. നിൻ്റെ അടുത്ത് ആൻസർ ചെയ്യാൻ ഞാൻ ആരാടാ എന്നും കൂടെ പറയും. നീ വന്ന് ചാടിയാൽ ഞാൻ ആൻസർ ചെയ്യണോ എന്നും കൂടെ പറയും. മൂന്നാമത്തത് ഒരു സജഷൻ, അവരെ മൂന്നുപേരെയും വിളിക്കും, ഞാനിവിടെ ഒരു പൈസയും മോഷണം നടത്തിയിട്ടില്ല, ദുർവിനിയോഗം ചെയ്തിട്ടില്ല, ഇതേ ഇരിക്കുന്നു വൗച്ചേഴ്സും ബിൽസും, നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഞാനിവിടെ ഏതെങ്കിലും ഒരു പൈസ ചിലവാക്കിയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ റിസൈൻ ചെയ്യാൻ തയ്യാറാണ്. മനസ്സിലായി? ഞാനിവിടെ ഒരൊറ്റ പൈസ പോലും മിസ്യൂസ് ചെയ്തിട്ടില്ല, എല്ലാ റെക്കോർഡും ഇതേ ഇരിക്കുന്നു, ഞാൻ തരുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഞാൻ മിസ്യൂസ് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്ന വലിയ തെറ്റാണ്, എനിക്ക് വേദന ഉണ്ടാക്കുന്നതാണ് എന്നും കൂടെ അവരോട് പറയുന്നു. ഇനി ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ ഞാൻ വിടുന്നു. അഖില ഒരു ഡെപ്യൂട്ടി കളക്ടർ ആകുമ്പോഴേ വാട്ട് യു വിൽ ഡു? മോളെന്ത് ചെയ്യും? ഈ മൂന്നെണ്ണം ചെയ്യുമോ? ആദ്യത്തെ സജഷൻ നീ ചെയ്യുമോ? കോഴ്സ് ഓഫ് ഇല്ല. പോലീസിനെ വിളിച്ചുകൊണ്ട് ഒരു ഫലമില്ല, അവരൊരു ക്രൈമും ചെയ്തിട്ടില്ല, നിന്റെ അടുത്ത് തർക്കിച്ചു എന്നേ ഉള്ളൂ. തർക്കിക്കുന്ന ഇന്ത്യയിൽ ഒരു തെറ്റൊന്നുമില്ല. ഈ മൂന്നെണ്ണം ഞാൻ ഒന്നൊന്നായിട്ട് പറയാം. നീ എല്ലാ ബില്ലും അവരെ കാണിക്കൂ. അവരെ കാണിക്കുമോ ഇല്ലയോ? അവരുടെ അടുത്ത് ഒരു സൊല്യൂഷൻ നിനക്ക് മനസ്സിൽ തോന്നിയാണ്, നീ മിസ്യൂസ് ചെയ്തു, മിസ്അപ്രോപ്രിയേഷൻ നടത്തി എന്നാണ് അവരുടെ അലിഗേഷൻ. മിസ്അപ്രോപ്രിയേഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാലോ? അതെടുത്തു എന്ന് പറയുന്നത് നിന്നെ വല്ലോണ്ട് അഫക്റ്റ് ചെയ്തു മോളൂ. അപ്പം നീ എന്ത് ചെയ്യുന്നു? എല്ലാ ബില്ലും വൗച്ചറും എല്ലാം അവരെ കാണിക്കുന്നു. അങ്ങനെ കാണിക്കൂ. എപ്പോഴെങ്കിലും കാണിക്കുമോ? ഞാൻ കാണിക്കാം എന്നവരോട് പറയുമോ? ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് ബില്ലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം എന്നെങ്കിലും പറയുമോ? ഈ മൂന്ന് സജഷനിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആരെങ്കിലും ചെയ്യുമെന്ന് പറയുമോ? ഇത് കൂടുതലും വോയിസ് കറക്റ്റായിട്ട് പറയും, ജെൻസിന് അത് പറയാനുള്ള കഴിവുണ്ട്. നമ്മളിത് വല്ലതും ചെയ്യുമോ? ചുമ്മാ നമ്മളൊരു ഹൈ പൊസിഷനിരിക്കുന്ന ഒരു ഓഫീസറാണ്, അവൻ തറ പാർട്ടിയായിട്ട് വർത്തമാനം പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മളും ആ തറ ലെവലിലേക്ക് താഴുമോ? അവനീ ഉടൻ പോടാ പട്ടി എന്നൊക്കെ വിളിക്കുമോ? അങ്ങനെ നമ്മൾ ഒരിക്കലും ബിഹേവ് ചെയ്യില്ല. പിന്നെ എന്തെന്നാണ് കോഴ്സ് ഓഫ് ആക്ഷൻ? ഈ മൂന്ന് കോഴ്സ് ഓഫ് ആക്ഷനും അത്ര സൗണ്ടല്ല, അല്ലേ? വാസ്തവത്തിൽ അവനെ ബില്ല് കാണിക്കേണ്ട ചുമതലയുണ്ടോടോ? ആ കാണിക്കുന്നതിന് തെറ്റല്ലേ? അവനെയാണോ കാണിക്കേണ്ടത്? പൊളിറ്റിക്കൽ ലീഡർ മൂന്ന് പേര് കോൺഗ്രസ്സുകാർ വന്ന് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ വന്ന് പറഞ്ഞു എന്ന് അവരെ കാണിക്കേണ്ട ചുമതലയുണ്ടോ? നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യില്ല അല്ലേ? മോളാണെങ്കിൽ എന്തോ ചെയ്യടോ മൂന്നാമത്തെ. ഈ മൂന്നും നീ ചെയ്യില്ലല്ലോ. ഇനി എന്താ ചെയ്യും? വെരി ഗുഡ്, ഒന്ന് ഓൺ ചെയ്യും. വെരി ഗുഡ്, അങ്ങനെ ഒന്ന് കൊടുക്കൂ. ഞാൻ
മാത്രമല്ല ഇപ്പോ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയെ നമ്മുടെ പബ്ലിക്കിനെ നല്ല രീതിയിൽ നോക്കുക പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഒബ്വിയസ്ലി അവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. ശാന്താകില്ല, അവരെന്തെങ്കിലും ചെയ്താലേ ശാന്താകൂ. അവർക്കപ്പോ ഒരു അപ്പർ ഹാൻഡും കൂടെ കിട്ടിയിരിക്കുകയാണ്. മോളൊന്ന് താഴുമ്പോഴേ ആ അപ്പൊ ഇതിനെ വരട്ടാം എന്നും കൂടെ തോന്നിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇല്ല, അതിനെ ഒരു സെല്ലിടണം എന്ന് തോന്നുന്നു. പറഞ്ഞോളൂ പറഞ്ഞോളൂ മോള്, ഇവർ എല്ലാവർക്കും കേൾക്കാം. വെരി ഗുഡ്, അതാണ് കുറെ കൂടെ ബെറ്റർ ആൻസർ. അവരോട് പറയേണ്ടത് എനിക്ക് സുപ്പീരിയേഴ്സ് ഉണ്ട്, ഞാൻ അവരോടാണ് ആൻസറബിൾ, നിങ്ങളോട് ആൻസർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, വേണമെങ്കിൽ ഐ അഡ്മയർ ഹർ സ്റ്റെപ്പ്. ഇനിയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ വി വിൽ ഹാവ് എ കൺസൾട്ടേഷൻ. ഇല്ലാതെ ഇപ്പോൾ സമയമില്ല, വെള്ളം പൊങ്ങി ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ പോകും. എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നു, എനിക്ക് നിങ്ങളോട് ആൻസറബിൾ അല്ല. അല്ലേ? അങ്ങനെയല്ല പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിലും ഇൻ വേ ഇമ്മീഡിയറ്റ്ലി വാട്ട് ഷീ വിൽ ഡു, ഷീ വിൽ ഇമ്മീഡിയറ്റ്ലി ടെലഫോൺ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. സെക്രട്ടറിയെ വിളിച്ചിട്ട് പറയും ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് പേര് വന്ന് ശല്യം ചെയ്യുന്നുണ്ട്, വാട്ട് ഷുഡ് ഐ ഡു, അല്ലെങ്കിൽ ഷാൾ ഐ ഡു ലൈക്ക് ദിസ് എന്നിട്ട് ഷി വിൽ സീക്ക് ദി ഹെൽപ്പ് ഓഫ് ഹെർ സുപ്പീരിയർ, നോട്ട് ഫ്രം ദിസ് ത്രീ ഹൂളിഗൻസ്. അവരുടെ അടുത്ത് ചോദിക്കില്ലല്ലോ, അവരോട് വർത്തമാനം പറയുന്നത്. ബട്ട് വിൽ യു സ്റ്റോപ്പ് ദി വർക്ക്? കുറേ കൂടെ ഫോഴ്സോടെ ചെയ്യും അല്ലേ? ഇവന്മാർ കുറച്ചുകൂടെ എന്നാകുമ്പോൾ നമ്മൾ കുറേ കൂടെ ഫോഴ്സോടെ നമ്മൾ തുടങ്ങിയ കാര്യം ചെയ്യും, അങ്ങനെയായിട്ട് ചെയ്യും. ദാറ്റ്സ് എ കോഴ്സ് ഓഫ് ആക്ഷൻ. മനസ്സിലായി? ഇങ്ങനെ പലതരം കോഴ്സ് ഓഫ് ആക്ഷൻ ക്വസ്റ്റ്യൻസ്, എക്സലൻറ്റ് ക്വസ്റ്റ്യൻസാണ് ഐ എ എസിന് വരുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് എടുത്താൽ ഇന്ന് മുഴുക്ക പറഞ്ഞാലും തീരത്തില്ല, അത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു മോളൊരു ഫോറസ്റ്റ് ഓഫീസറാണ് കേട്ടോ. മോളുടെ പേരെന്താണ്? അശ്വതി. അശ്വതി ഒരു ഫോറസ്റ്റ് ഓഫീസറാണ്. ഫോറസ്റ്റ് ഓഫീസിലെ ആ ഒരു ഏരിയ ഉണ്ട്, ആ ഫോറസ്റ്റിൻ്റെ ജൂറിസ്ഡിക്ഷൻ. അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ട്രസ്പാസേഴ്സ് വിൽ ബി പ്രോസിക്യൂട്ടഡ്. ഇവിടെ അന്യർ അകത്ത് കടക്കാൻ പാടില്ല എന്ന് മലയാളത്തിലും സ്പോസേഴ്സ് ഇംഗ്ലീഷിലും ഉണ്ട്. ഒരു ദിവസം രാവിലെ ഒരു ഫോറസ്റ്റ് ഗാർഡ് ഒരു വയസ്സായ, അധികം വയസ്സില്ല, ഒരു 10-40 വയസ്സായ ഒരാളെ പിടിച്ചു കൊണ്ടുവന്ന് മോളുടെ മുമ്പ് നിർത്തുന്നു. അവൻ്റെ കയ്യിൽ ഒരു കെട്ട് പുല്ലുമുണ്ട്. ഒരു കെട്ട് പുല്ലുമായിട്ട് ഒരുത്തനെ കൊണ്ടുവന്ന് മുമ്പ് നിർത്തുന്നു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ, ഇവൻ വേലി തുരന്ന് അകത്ത് കയറി പുല്ലും വെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പിടിച്ചതാണ്, കൊണ്ടുവന്നു. ഇതാണ് സിറ്റുവേഷൻ. മനസ്സിലായല്ലോ? അവിടുത്തെ റൂൾ എന്താണ്? ട്രസ്പാസേഴ്സ് വിൽ ബി പ്രോസിക്യൂട്ടഡ്. യു ആർ ദ പേഴ്സൺ ടു ജഡ്ജ് എന്തൊന്ന് പ്രോസിക്യൂഷൻ ചെയ്യണമെന്ന്. ജയിലിലിടണോ, ഫൈൻ അടിക്കണോ, കൊല്ലണോ, അതോ വെറുതെ വിടണോ, എന്ത് വേണമെങ്കിലും മോക്ക് ഡിസൈഡ് ചെയ്യാം. അങ്ങനത്തെ സിറ്റുവേഷനാണ്. മനസ്സിലായി? വന്നിരിക്കുന്നത് ഒരു വയസ്സായ ഒരാൾ ഒരു കെട്ട് പുല്ലുമായിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ മോൾ ചെയ്യും? കുറ്റം മനസ്സിലായല്ലോ? യെസ്, ട്രസ്പാസ്. അവിടെ വേലിക്കടയിൽ കൂടെ തുരന്ന് അകത്ത് കയറി ആ ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് ഉള്ള പുല്ല് മുഴുക്ക വെട്ടി അവൻ തലയിൽ വെച്ച് കൊണ്ടുപോകാൻ നോക്കിയപ്പോഴാണ് ഫോറസ്റ്റ് ഗാർഡ് പിടിച്ചത്. പിടിച്ചു കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. വാട്ട് വിൽ യു ഡു മോളു? നമ്മുടെ പേര് ഞാൻ മറന്നുപോയി. അശ്വതി പറ, നീ എന്ത് ചെയ്യും? ഞാൻ കുറേ കോഴ്സ് ഓഫ് ആക്ഷൻ പറയാം. അവനെ ചുമ്മാ അങ്ങ് വിടും, ഒരു പുഞ്ചിനെയും ചിരിച്ചിട്ടേ ഇങ്ങനെയൊക്കെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ചായ കുടിക്കാനുള്ള പൈസയും കൊടുത്ത് വിടും. ഞാൻ കുറച്ച് എക്സാജറേറ്റ് ചെയ്തതന്നേ ഉള്ളൂ. ഒന്ന്, അങ്ങ് വിടും. രണ്ടാമത്തത്, ഉടൻ ലോ ഈസ് ലോ, പിടിച്ചകത്തിട്, അവിടെ ജയിലുണ്ട്, അതിനകത്ത് പ്രസന്നകത്തിട് എന്ന് പറയും. മൂന്നാമത്തത്, ഇവിടെ നിന്ന് പുറത്ത് പോകണമെങ്കിൽ നിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് 10,000 രൂപ ഫൈൻ അടയ്ക്കണം. 10,000 രൂപ ഫൈൻ അടച്ച് ആ പുല്ലും ഇവിടെ വച്ചിട്ട് പോകണം, എങ്കിൽ നിന്നെ വിടാം എന്ന് പറയും. ഇനി നാലാമത് എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. അശ്വതി പറഞ്ഞ് നോക്കട്ടെ. മോളെ എന്തൊക്കെയാണ്? ഞാനൊരു 3 സജഷൻസ് പറഞ്ഞു. എന്തൊക്കെയാണ് 3 സജഷൻസ്? നമ്മളങ്ങ് വിടും. എന്തുകൊണ്ട്? ഇവനൊരു വയസ്സൻ, ഇവൻ ഈ ട്രസ്പോസ് ചെയ്ത് ഇവിടെ ഫോറസ്റ്റിൽ നിന്നൊന്നും എടുത്തുകൊണ്ട് പോകാനല്ലേ, ചന്ദനത്തടിയൊന്നും മറിച്ചുകൊണ്ട് പോകാനല്ലല്ലോ. അവനൊരു പുല്ല് വെട്ടാൻ വന്ന ഒരു പാവം ആളാണ്, വയറ്റുപുഴപ്പിന് വേണ്ടി വന്നവനാണ്, അവനെ ഉപദ്രവിക്കരുത് എന്നാണ് അവളുടെ മനസ്സ് ഉറക്കിയത്. അങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയും.
എന്ന്. രണ്ടാമത്തത് ആര് എന്തെന്നുള്ളതല്ല, ക്രൈം ഇസ് ക്രൈം, നിയമം നിയമമാണ്. സോ ഹി മസ്റ്റ് ബി പ്രോസിക്യൂട്ടഡ്. സോ ബെസ്റ്റ് മെത്തേഡ് ഇസ് പുട്ട് ഹിം ബിഹൈൻഡ് ദ ബോൾസ്, പിടിച്ച് ജയിലിലാക്കുന്നു. പിന്നെ ഒന്ന്, ഫൈൻ അടിച്ചാലും മതി, ജയിലിൽ തന്നെ ഇടണം എന്നില്ല, ഒരു ഫൈൻ അടിച്ചാലും മതി. ഒരു 10,000 rupees ഫൈൻ അടയ്ക്കാമെങ്കിൽ വിടാം, അതുവരെ ഇവിടെ കസ്റ്റഡിയിലിരിക്കണം. ഇനി വല്ല കോഴ്സ് ഓഫ് ആക്ഷൻ ഉണ്ടെങ്കിൽ മോഡേൺ പറ, യു ആർ എ ഗുഡ് കളക്ടർ, പറഞ്ഞു എന്തെങ്കിലും ഒരു ആൻസർ പറ, നോക്കട്ടെ. അശ്വതിയും പറ, ഇനി വേറെ ആക്ഷൻ ഉണ്ടോ നിങ്ങളുടെ? അതായത് ഫോറസ്റ്റ് ഓഫീസർക്ക് വല്ല നെഗ്ലിജൻസ് ഉണ്ടോ? ബോർഡ് എഴുതി വെച്ചിട്ടില്ലേ, അവൻ എന്തെങ്കിലുമൊക്കെ കാണണേണ്ടല്ലേ. ഇഗ്നറൻസ് ഓഫ് ലോ ഇസ് നോട്ട് എൻ എക്സ്ക്യൂസ്, അത് ലോയുടെ ഫസ്റ്റ് പ്രിൻസിപ്പിളാണ്. അവിടെ മലയാളത്തിൽ ഞാൻ ആദ്യം പറയല്ലോ, മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്, ട്രസ് പോസേഴ്സ് വിൽ ബി പ്രോസിക്യൂട്ടഡ്, മലയാളത്തിൽ എന്നാൽ അതിൽ കിടക്കുന്നവന് ശിക്ഷയ്ക്ക് ശിക്ഷാർഹമാണ് എന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ യു ആർ ഓഫ് ദി ടാൻജന്റ്, കറക്റ്റ് പോയിന്റിലോട്ട് വാ. എന്തോ ഫൈൻ അടിക്കും, ശരിയാണോ? ബുദ്ധിയുള്ളൊരു ഓഫീസറാണോ ഇത്? ഇവിടെ പുല്ല് വെട്ടി ജീവിക്കുന്ന ഒരുത്തിനോട് 10,000 rupees കൊണ്ടുവന്നില്ലെങ്കിൽ നീ ഇവിടെ കിടക്കണം എന്ന് പറയും. അവൻ 10,000 rupees ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഫൈൻ 10,000 എങ്കിലും വേണ്ടി, അവനെവിടെ നീ 10,000 rupees അവൻ്റെ ആര് കൊണ്ടുവരും, നടക്കുമോ? അപ്പോൾ ഒരു സെൻസിബിൾ ജഡ്ജ്മെൻ്റ് ആണോ മോളുടേത്? ഒരുവിധം നമുക്ക് സെൻസിബിളായിരിക്കണം. ജഡ്ജ്മെൻ്റ് ആർക്കും വരുന്നില്ല. ആരെങ്കിലും ഒരാളൊരു സജഷൻ പറ. എമംഗ് ജെൻസ്, നിങ്ങളാണ് ഫോറസ്റ്റ് ഓഫീസർ, ഈ സിറ്റുവേഷനൊക്കെ റിയൽ ലൈഫിൽ വരുന്നതാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവൻ പറയും, തെറ്റിയ പോട്ടെ, നമുക്കൊരു ആൻസർ തെറ്റട്ടെ. എന്താണ് അഭിപ്രായം? ആ മൈക്ക് അങ്ങോട്ട് കൊടുക്കൂ. ഉണ്ടോ? ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. ഒരു നല്ല സജഷനാണ് അല്ലേ. അവിടെ ചെയ്യേണ്ട കുറേ ജോലി, ഫോറസ്റ്റിനകത്ത് ചെയ്യേണ്ട കുറേ ജോലികൾ, മരം വെട്ടുക, ഇത് ക്ലിയർ ചെയ്യുക, അതൊക്കെ ചെയ്യിച്ചിട്ട് പുല്ല് കൊടുക്കുമോ? പുല്ല് കൊടുക്കില്ലേ? പുല്ലും കൊടുത്ത് അങ്ങ് വിടും അല്ലേ. അത് കുറച്ചുകൂടെ സെൻസിബിൾ അല്ലേ മോളെ നിങ്ങളുടെ ആൻസർ ചെയ്യുന്നത് അല്ലേ. ഇത് തന്നെയാണ് വെർച്വലി ഐ എ എസിൻ്റെ ആൻസറും ഇതുപോലത്തെ തന്നെ കണ്ടൻസ്. അവനൊരു വാർണിംഗും കൊടുത്ത് കുറേ ഇത് അതിൻ്റെ ആ ഗ്രാവിറ്റിയും മനസ്സിലാക്കിച്ചിട്ട് അവനെ അങ്ങ് വിടും. അല്ലാതെ അവനെ പിടിച്ച് ജയിലിലൊന്നും അടക്കില്ല. പുല്ല് വെട്ടാൻ വന്നവനെ പിടിച്ച് ആ ജയിലിലൊന്നും അടക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ട്രസ്പാസറെ വിട്ടു എന്ന് പറഞ്ഞ് എഗൻസ്റ്റ് ദിസ് ഓഫീസർ ഒരു അലിഗേഷൻ വരില്ല. ബിക്കോസ് കോർട്ട് ഓഫ് ലോ വിൽ ടേക്ക് ഇൻ ടു അക്കൗണ്ട് ദ സർക്കംസ്റ്റൻസസ്. അതെടുക്കുമ്പോൾ ഒരിക്കലും അവൻ ഇയാളെ ചെയ്ത് ഈ ഓഫീസർ ചെയ്ത തെറ്റെന്ന് പറയില്ല അല്ലേ. ഇതുപോലെ പലതരം സിറ്റുവേഷൻസാണ്. ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് ഇത്രയാണ് ലോജിക്കൽ റീസണിങ്ങിലുള്ളത്. അസംഷനും സൈലോജിസം, അസംഷൻ, ഇൻഫറൻസ്, ഇത് ഇത്രയും എൻ്റെ ഇതിൽ അസംഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്ന് എനിക്ക് ഷുവർ അല്ലാത്തതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ മാത്രം അസംഷനിലിടാം. അസംഷനിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, അതിൽ അസ്യൂം ചെയ്ത് എന്തെന്നാണ്. ഇറ്റ് വിൽ നോട്ട് ബി ഗിവൺ എക്സ്പ്ലിസിറ്റ്ലി ഇൻ ദ സെൻറ്റൻസ്, ബട്ട് ഇറ്റ് ഇസ് ഇംപ്ലൈഡ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരാളൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ സെൻസിബിൾ, വട്ടുകളല്ല, ഒരുവിധം സെയിനായിട്ടുള്ള ആൾക്കാർ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓർഡർ പാസ്സാക്കുകയാണെങ്കിൽ, ദർ വിൽ ബി എ കോസ് ബിഹൈൻഡ് ഇറ്റ്. അയാൾ അത് ചെയ്തതിനൊരു റീസൺ ഉണ്ടാകും അല്ലേ. ആ റീസണാണ് അസംഷൻ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളൊക്കെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുന്നുണ്ട്, ലോങ് ഡിസ്റ്റൻസ് ബസ്സിൽ കയറുമ്പോഴേ ഒരു കൈയും തലയും പുറത്തിടരുത് എന്നൊരു ബോർഡ് കാണാറുണ്ടല്ലോ. കൈയും തലയും പുറത്തിടരുത്, എല്ലാ ബസ് ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ, ഞാനിപ്പോൾ ബസ്സിൽ പോകാറില്ല അതുകൊണ്ട് അറിയാം. ഉണ്ടോ? ഉണ്ടെന്നാണ് തോന്നുന്നത്. കൈയും തലയും പുറത്തിടരുത് എന്നൊരു ബോർഡ് കാണും. ഈ ബോർഡ് വെച്ച് ട്രാൻസ്പോർട്ടിലെ ഏറ്റവും വലിയ അതോറിറ്റി ഇത്രയും ബസ്സുകളിലേക്ക് ലേബലുണ്ടാക്കി ഒട്ടിച്ചാണ്, കുറേ ചിലവും ചെയ്ത് ഉണ്ടാക്കിയതാണ്. കൈയും തലയും പുറത്തിടരുത് എന്ന് ആ ട്രാൻസ്പോർട്ടിലെ ഐ എ എസ്സുകാരൻ, ടോപ്പ് എപ്പോഴും ഒരു ഹൈ ഒഫീഷ്യലായിരിക്കും, അയാൾ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ എഴുതി വയ്ക്കാൻ അയാൾക്ക് വട്ടില്ല.
എന്തായിരിക്കും കാരണം? അതാണ് അതിലെ അസംഷൻ. കയ്യും തലയും പുറത്തിടരുത്, അതാണ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്. അതിൻ്റെ അസംഷൻ എന്തായിരിക്കും? എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ വെച്ചത്? ട്രാൻസ്പോർട്ട് ചീഫ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത് എന്തുകൊണ്ടാണ്? എന്തോ മനു പറ. വെരി ഗുഡ്, ഷീ നോസ്, ഷീ ഈസ് റിയൽ അസംഷൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ വയ്ക്കുമോ? ഭാവനയിൽ നിന്നൊന്നുമല്ല, കയ്യും തലയും പുറത്തിട്ട് ഒന്നോ രണ്ടോ ഇൻസിഡൻ്റ് ഉണ്ടായി, ഭയങ്കരമായ ഒരു ആക്സിഡൻറ്റ് കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് വെച്ചത് അല്ലേ. അല്ലാതെ ഇതിന് വേറെ വല്ല, ഞാൻ വേറെ ചില അസംഷൻസ് പറയുകയാണെങ്കിൽ, കയ്യും തലയും പുറത്തിടുന്നവനെ ശിക്ഷിക്കും എന്നർത്ഥമുണ്ടോ? അതിന് അസംഷൻ ഉണ്ടോ? ആ സെൻറ്റൻസ് അതില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ റീസൺസ് നമ്മൾ മനസ്സിലാക്കണം, അസംഷൻ എന്തായിരിക്കും എന്നുള്ളത്. ജോയിൻ ഇത് തന്നെ ഇവിടെ കേരള സ്റ്റേറ്റ് KS ട്രെയിനിങ് പ്രോഗ്രാം ആൻഡ് എൻഷുവർ യുവർ ബർത്ത് ഫോർ KS. ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇവരിടുന്നില്ല, കേരള ഗവൺമെൻറ് ഒരിക്കലും ഇടില്ല. യൂത്ത് ഫെസ്റ്റിവലിൽ എന്താണ് ഇവരുടെ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡ് ഒരിക്കലും അവർക്ക് പ്രൊപ്പഗണ്ട കൊടുക്കേണ്ട കാര്യമില്ല, ദേ ആർ വെൽ നോൺ. പക്ഷേ ഒരു സപ്പോസിങ് അവർക്ക് എല്ലാ കാൻഡിഡേറ്റ്സിനെ അറിയിക്കണം, കേരള സ്റ്റേറ്റിലുള്ള എല്ലാ റിയലി ആസ്പിറൻസിനെ അറിയിക്കണം. അപ്പോൾ അവരൊരു ആഡ് കൊടുക്കുന്നത് എത്രയാണ്? ഇവിടുത്തെ ചീഫ് കൊടുക്കുന്ന ആഡാണ്, ജോയിൻ KS ട്രെയിനിങ് പ്രോഗ്രാം റൺ ബൈ യൂത്ത് വെൽഫെയർ ബോർഡ് ആൻഡ് എൻഷുവർ യുവർ ബർത്ത് ഇൻ KS പാനൽ. ഇതാണ് അഡ്വർടൈസ്മെൻറ്റ്. എന്താ സെൻറ്റൻസ് ഒന്നുകൂടെ പറയട്ടെ? ജോയിൻ ദ പ്രോഗ്രാം ആൻഡ് എൻഷുവർ ബർത്ത്, നിങ്ങൾക്ക് ഷുവറായിട്ട് സീറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് എന്തെങ്കിലും അസംഷൻ ഉണ്ടോ? ഇങ്ങനെ ഇവരിടുമ്പോൾ അവർക്ക് ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതാണോ? എന്തിനാണ്? ആ എന്തിനാണ് കോസ്? ഇങ്ങനെ ഒരു അഡ്വർടൈസ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിന് ഒരുപാട് അസംഷൻസ് ഉണ്ട്. അവർക്ക് ഇങ്ങനെ അഡ്വർടൈസ് ചെയ്യാൻ ധൈര്യം എവിടെ നിന്ന് വന്നു? ഒരു എന്താ, നമ്മൾ കാക്കത്തൊള്ളായിരം എന്ന് പറയും, അത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെയുണ്ട് പഠിപ്പിക്കുന്നത്. ഇവർ മാത്രം കയറി യൂത്ത് വെൽഫെയർ ബോർഡ് ഇങ്ങനെ പറയുന്നു, അതിനുള്ള വല്ല പെക്യുലിയാരിറ്റി ഉണ്ടോ അവർ പറയുന്നതിന്? എന്തെങ്കിലും ഒരു അസംഷൻ പറയുക ആരെങ്കിലും. സംഭവം ഇതേ ഉള്ളൂ, ഒരു അഡ്വർടൈസ്മെൻറ്റ് പത്രത്തിൽ വന്നു. എന്താണ് മോളോ? ജോയിൻ KS ട്രെയിനിങ് പ്രോഗ്രാം റൺ ബൈ യൂത്ത് വെൽഫെയർ ബോർഡ് ആൻഡ് എൻഷുവർ യുവർ ബർത്ത് ഫോർ IAS അല്ല KAS, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ബർത്ത് കിട്ടും എന്ന് പറയും. അസംഷൻ എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് ചിലവാക്കാൻ വയ്യാത്ത പൈസ കയ്യിൽ കിടക്കുന്നതുകൊണ്ടാണോ? അതാണോ റീസൺ? അങ്ങനെയൊന്നുമല്ല. അപ്പോൾ എന്തായിരിക്കും അസംഷൻ? ആരെങ്കിലും ഒരാൾ പറ. ഞാൻ ഓരോരുത്തരായിട്ട് ചോദിക്കുന്നില്ല, നമ്മൾ ആലോചിക്കുന്നില്ലേടോ, ഒന്ന് ആലോചിച്ച് പറ. എക്സാക്ട്ലി, അവരുടെ ഉദ്ദേശം എന്താണ്? കോഴ്സിന് മറ്റ് സ്ഥലങ്ങളിൽ പോയി നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കാൻ സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് നമ്മളൊന്ന് കൊടുക്കുന്നു അതൊരു അല്ലേ. യൂത്ത് ഫെസ്റ്റിവലിന് നിങ്ങളുടെ കയ്യിൽ നിന്ന്, യൂത്ത് ബോർഡിന് വെൽഫെയർ ബോർഡിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഉണ്ടാക്കണ്ട, അതിനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അല്ലെങ്കിൽ സെലക്ഷൻ ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ അവർക്ക് മനസ്സിൽ കാണുമല്ലോ, അവർക്ക് ഈ പോകാൻ പറ്റുന്നില്ല, വല്ല പത്തനംതിട്ട കിടക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് പോകാൻ പറ്റിയില്ലെന്ന് വരും, അങ്ങനെയുള്ളവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അതല്ലേ അതിൻ്റെ കോസ് അല്ലേ. അസംഷൻസിൻ്റെ കുറച്ച് എക്സാമ്പിളുകൾ മനസ്സിലാകുന്നുണ്ടോ സാർ? ഈ പല അഡ്വർടൈസ്മെൻറ്റിനും പിന്നിൽ ഒരു അസംഷനുണ്ട്. ഒരു എന്താണ്, ഒരു ഒരാളൊരു സോപ്പ് ഉണ്ടാക്കി, അതിൻ്റെ പേര് എന്തെങ്കിലും ഒരു സോപ്പിന് ഒരു പേരും കൂടെ കൊടുക്കണം, ലക്സ് എന്നൊക്കെയുള്ള പേരല്ല, ബോഡി മീനിങ് എന്നൊരു സോപ്പ് എന്ന് പറഞ്ഞൊരു സോപ്പിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ്. യൂസ് ദിസ് സോപ്പ്, ആ സോപ്പിൻ്റെ പേര് എന്തെന്ന്, ബൃഹന്തള എന്ന് വെച്ചോ. യൂസ് ബൃഹന്തള ആൻഡ് ടേൺ യുവേഴ്സ് സെൽഫ് ഇൻ ടു ഐശ്വർ റോയ് ഇൻ 20 days. ഇതാണ് അഡ്വർടൈസ്മെൻറ്റ്. ഒരു സോപ്പും അതിലൊരു പെണ്ണിൻ്റെ ഇങ്ങനത്തെ പടവും വെച്ച് അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് യൂസ്? ആ ഒരു സോപ്പിൻ്റെ പേരെനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നു, യൂസ് ബൃഹന്തള, ബൃഹന്തള സോപ്പിൻ്റെ ഒരു പടം, അതിനടുത്തൊരു പെണ്ണ് ഇങ്ങനെ നിൽക്കുന്നു, ആൻഡ്
turn yourself into Aishwarya Roy in 28 days. ഇതാണ് അഡ്വർടൈസ്മെൻ്റ്. അസംഷൻ വല്ലതും ഉണ്ടോ? ഇങ്ങനെ ഒരു പത്രത്തിൽ കൊടുക്കുമ്പോൾ ഓ ഇത് പോയി അല്ലേ? വേണ്ട. ശരി, ആരെങ്കിലും പെട്ടെന്ന് ആലോചിച്ചോ. എനിക്ക് സമയം പോകുന്നു, പറക്കുന്നു, മണിക്കൂർ. മോൾ പറട്ടോ, ഇങ്ങനൊരു അഡ്വർടൈസ്മെൻ്റ് ഇട്ട ആൾ മോളുടെ കമ്പനി യുവേഴ്സെൽഫ് മോളാണ് ഇബ്രഹിംതള സോപ്പിൻ്റെ ചീഫ്, പൈസ മുഴുക്കം മുടക്കി കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. മോൾ ഇങ്ങനൊരു ആഡിടുന്നത് എന്താണ്? ടേൺ യുവേഴ്സെൽഫ് ഇൻ ടു ഐശ്വര്യ റോയ് ഇൻ 20 ഡേയ്സ് എന്ന് പറഞ്ഞൊരു ഒരു ഈ സോപ്പ് ഉപയോഗിച്ചാൽ എന്ന് പറഞ്ഞ് ഇടുന്നു. അതിൻ്റെ വാട്ട് മെയ്ഡ് യു ഡു ദാറ്റ് കോസ്, വാട്ട് പ്രോംപ്റ്റഡ് യു ടു പുട്ട് സച്ച് എൻ ആഡ്? ഈ ഞാനൊന്ന് ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ഡയറക്റ്റായിട്ട് ചോദിക്കട്ടെ. ദിസ് വിൽ ബി റെഡ് ബൈ എവരിബഡി ആൻഡ് ദേ വിൽ സ്റ്റാർട്ട് ബൈയിങ് ദ സോപ്പ്. ഇതാണോ നിൻ്റെ മനസ്സിൽ കിടന്ന് മോടെ? മനസ്സിലായി? ദിസ് വിൽ ബി റെഡ് ബൈ എവരിബഡി ആൻഡ് എവരിബഡി വിൽ സ്റ്റാർട്ട് ബൈയിങ് ദ സോപ്പ്. എവരിബഡി വിൽ സ്റ്റാർട്ട് ബൈയിങ് ദ സോപ്പ്. ഇതാണോ മനസ്സിൽ കിടക്കുന്നത്? അല്ല. ആരൊക്കെ വാങ്ങും? അത് മാത്രമേ വാങ്ങൂ അല്ലേ? സൗന്ദര്യം ഇല്ലെന്ന് വളരെ വിശ്വാസമുള്ള ചെറുപ്പക്കാരികൾ, 18 വയസ്സുള്ള പെൺകുട്ടികൾ, 18-നും 25-നും ഇടയ്ക്കുള്ള പെൺകുട്ടികൾ മാത്രമേ വാങ്ങൂ. അമ്മൂമ്മ വാങ്ങൂ? ആണുങ്ങൾ ആരെങ്കിലും ഇത് വായിക്കുമോ? അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റ് വെറുതെ പോവുകയാണ്. പക്ഷേ അങ്ങനെ ആരെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് ഇടുമോ? ബട്ട് യു ആർ ഷുവർ ദർ ഈസ് എ സെക്ഷൻ ഹൂ വിൽ റീഡ് ഇറ്റ്? ഡെഫിനറ്റ്ലി ദേ വിൽ റീഡ് ഇറ്റ് എന്ന് നിനക്ക് ഷുവറാണ്. ഏതാണ് ആ സെക്ഷൻ? ഒരു 18-നും 25-നും ഇടയ്ക്കുള്ള ഗ്ലാമർ ഗേൾസ്, അങ്ങ് സുന്ദരിയായി അടങ്ങൂ എന്ന് പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ ഇത് വായിക്കും. അവർ ചിലപ്പോൾ വാങ്ങിക്കും അല്ലേ? അങ്ങനത്തെ ഒരു അസംഷൻ നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ പല സിറ്റുവേഷനിലും അസംഷൻസ് നല്ല രീതിയിൽ വരും. മനസ്സിലായി? അസംഷൻസിൻ്റെ ഒരു കഥ പറയാൻ പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ ഇതിലേക്ക് ഒരു ചീഫ് സെക്രട്ടറി വരുത്തിയിരുന്നു. ഒരു എക്സാമിന്, IAS പ്രിലിംസിന് ഒരാഴ്ച മുമ്പായിട്ട് ചീഫ് സെക്രട്ടറിയെ വരുത്തി കുട്ടികൾക്കൊക്കെ ഒരു അഡ്രസ്സ് ചെയ്തു. ഹാള് നിറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ സ്റ്റുഡൻസ് ഹാള് തിങ്ങും ഇരിക്കുകയാണ്. അതിലാണ് പുള്ളി ഇരുന്ന് കുറേ നേരം എന്തോക്കെ പറഞ്ഞു. ഇങ്ങനെ ഒന്നൊന്നായിട്ട് നോക്കുന്നുണ്ട് പുള്ളി ആളുകളെ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒടുവിൽ പറഞ്ഞു. ഒടുവിൽ പുള്ളി കൺക്ലൂഡ് ചെയ്ത സെൻറ്റൻസ് ഇതാണ്: ചിൽഡ്രൻ, ഐ ആം കോട്ടിങ് സംതിങ് ഫ്രം ഉപനിഷത്ത്, ദാറ്റ്സ് അഡ്വൈസ് യു ഹാവ് ടു ടേക്ക്. ശരീരമാദ്യം ഖലു ധർമ്മസാധന, പുള്ളി പറഞ്ഞ സെൻറ്റൻസ് ഇതാണ്: ശരീരമാദ്യം ഖലു ധർമ്മസാധന. ആൻഡ് മീനിങ് ശരീരമാണ് മോസ്റ്റ് പ്രിഷ്യസ് ഹോളി പൊസഷൻ. സാധന എന്ന് വെച്ചാൽ പൊസഷൻ, ധർമ്മ എന്ന് വെച്ചാൽ ഹോളി, ഖലു എന്ന് വെച്ചാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ബോഡി ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഹോളി പൊസഷൻ, റിമെമ്പർ ദിസ് എന്ന് പറഞ്ഞിട്ടാണ് ഗെനു നിർത്തിയത്. വൈ ഡിഡ് ഈസ് ടെൽ ദാറ്റ്? ഇസ് ഇറ്റ് ഷു ഷോ ദാറ്റ് ഹി ഹാസ് റെഡ് ഉപനിഷത്ത്? അതിന് വേണ്ടിയിട്ടാണോ? ഹലോ, ഈ പറയുന്നതിന് കുറേ ഹിസ്റ്ററിയിൽ, ഇത് കേരള ഹിസ്റ്ററിയും കൂടെ വായിക്കണം, അതിൽ വേണാടൻ്റെ ഹിസ്റ്ററി വായിക്കണം, അഞ്ചുതെങ്ങ് വായിക്കണം എന്നൊക്കെ ഞാൻ മോളോട് ഇപ്പോൾ വന്ന് കയറിയപ്പോൾ പറഞ്ഞില്ലേ? അതുപോലെയാണോ പുള്ളി പറഞ്ഞത്? അതൊന്നും അല്ലാതെ ഇത് പറഞ്ഞു. വാട്ട് ഇസ് ദ റീസൺ? പുള്ളി അതെങ്ങനെ പറയാൻ കാരണം എന്താണ്? അസംഷൻ എന്താണ്? മോൻ പറയുടെ ഒരു അസംഷൻ എങ്കിലും പറ. ഒരുപാട് അസംഷൻ നമുക്കത് എടുക്കാം. ഒരെണ്ണം പറ നോക്കട്ടെ. ഈ ഒരു ചീഫ് സെക്രട്ടറിയെ വന്ന് ഇങ്ങനെ പിള്ളേരുടെ മുമ്പിൽ നിന്ന് വട്ട് പറയേണ്ട കാര്യമുണ്ടോ? ദർ ഈസ് സംതിങ്. വാട്ട് ഇസ് എ കോസ്? അതാണ് പുള്ളി നോക്കിയപ്പോൾ എല്ലാം ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയിരിക്കുകയാണ്. എല്ലാം കണ്ണും പിന്നിലോട്ട് വരിഞ്ഞ്, ഒന്നിനും ആരോഗ്യമേ ഇല്ല, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവർ നിങ്ങളുടെ പെർഫോമൻസിനെ അത് അഫക്റ്റ് ചെയ്യും. ഇത്രയുണ്ട് ഹെൽത്ത് ഇല്ലാത്ത കുട്ടികൾ, എത്രയും പഠിച്ചാലും. സത്യം നടന്നതാണിത്, ഞാനിത് കഥ ഉണ്ടാക്കുകയില്ല, സത്യത്തിൽ നടന്നതാണ്. അതിലിരുന്നവരെല്ലാം രാത്രി 2 മണി 3 മണി വരെ ഇരുന്ന് ഹിസ്റ്ററിയും ജോഗ്രഫിയും പോളിറ്റിയും പിന്നെയും ഇത് ഇങ്ങനെ വായിച്ച് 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 തളർന്ന് ഇത് പോയി നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ആരെങ്കിലും ഹെൽത്ത് കാണുമോ? എല്ലാം ചഴങ്ങി ചഴങ്ങി ഇരിക്കുകയാണ്. ഇവർ പോയി പരീക്ഷ എഴുതിയാൽ നല്ല പെർഫോമൻസ് ആകുമോ? അപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെങ്കിൽ ഹെൽത്ത് ഈസ് നെസസറി. അത് ദാറ്റ്സ് ഓൺലി അൻ ഇൻറ്റർപ്രിട്ടേഷൻ. പക്ഷേ കോസ് ബിഹൈൻഡ് ഹിസ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ്
most of the students or majority of the students are completely down. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പോയി എഴുതരുത് എന്നുള്ളതാണ് ഉദ്ദേശം അല്ലേ അപ്പോൾ സ്റ്റുഡൻസ് അങ്ങനെയാണ് എന്നുള്ളതാണ് അവിടെ അസംഷൻ കേരള സിവിൽ സർവീസ് അക്കാഡമിയിലെ കുട്ടികളെല്ലാം ഇങ്ങനെ ഒരു ഒട്ടും തന്നെ ഹെൽത്ത് ഇല്ലാത്ത വർഗങ്ങളായിപ്പോയി എന്നുള്ളതാണ് എൻ്റെ അർത്ഥം അല്ലേ ഇത് ഇതുപോലെയാണ് അസംഷൻസ് വരുന്നത് ഞാനിപ്പോൾ ഇതിലെ ഇത്രയും പറയാൻ കാരണം ഞാനിതിലേക്ക് സ്ലൈഡ് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം ഞാൻ റിയൽ ചാപ്റ്റർ കയറട്ടെ അടുത്തത് വരുന്നത് ഇതിൽ ബേസിക് ന്യൂമറസി അത് ഞാൻ നാളെ കാണിക്കാം ബേസിക് ന്യൂമറസി എന്തൊക്കെയാണ് നമുക്ക് എന്തൊക്കെ നാളത്തെ ക്ലാസ് ന്യൂമറസിയാണ് അതിൽ നിങ്ങളുടെ ഒന്ന് വായിച്ച് നോക്ക് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകുന്ന ഒന്ന് നമ്പർ സിസ്റ്റം നമ്പർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എൽ സി എം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എൽ സി എം എച്ച് സി എഫ് ഫ്രാക്ഷൻസ് ഡെസിമൽസ് റേഷ്യോ പ്രൊപ്പോർഷൻ പെർസെൻറ്റേജ് സിംപ്ലിഫിക്കേഷൻ സിംബോളിക് ഓപ്പറേഷൻ അതായത് കുറേ ഇങ്ങനെ ഒരു സിമ്പിളിടും അതിട്ടാൽ അതിൻ്റെ അർത്ഥം പ്ലസ് വേറൊരു സിമ്പിൾ ഇങ്ങനെ ഒരു തൃശ്ശൂലം പോലെ വരച്ചാൽ അതിൻ്റെ അർത്ഥം മൈനസ് ഇങ്ങനെ ദെൻ കുറേ നമ്പേഴ്സും ഈ സിമ്പിൾസുമായിട്ട് മിക്സ് ചെയ്ത് തരും നിങ്ങൾക്ക് ബോർഡ് മാസ് വെച്ച് ആദ്യ സിമ്പിൾസിന് പകരം റിയൽ മാത്തമാറ്റിക്കൽ സിമ്പിൾസായിട്ട് മാറ്റണം പിന്നെ ബോർഡ് മാസ് ഉപയോഗിച്ച് ഉത്തരം കണ്ടുപിടിക്കണം അതേ ഉള്ളൂ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പിന്നെ വരുന്നത് കുറേ ഐറ്റംസ് ഇതിന് അരിത്തമാറ്റിക് എന്ന് പറയും കുറേ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് നല്ലപോലെ തറവായിരിക്കണം ടൈം ആൻഡ് വർക്ക് ടൈം ആൻഡ് ഡിസ്റ്റൻസ് അത് എത്രയും നിങ്ങളിതിന് വായിച്ച് നോക്കൂ നാളെ ഞാൻ എടുക്കുന്നുണ്ട് ഇപ്പോൾ വായിക്കുന്നില്ല അത് ഏതെങ്കിലും മനസ്സിലാകാത്ത വല്ലതും ഉണ്ടോ ഇത് ഇത്രയായിരിക്കും നാളത്തെ എൻ്റെ എല്ലാം മനസ്സിലായല്ലോ അടുത്ത പോട്ടെ തീർന്നു ആ ചാപ്റ്റർ തീർന്നു എനിക്ക് ഇനി ഇത് ഓപ്പൺ ചെയ്യണമല്ലോ ഇത് കിട്ടുമോ അതല്ല നൗ ഐ ആം എൻട്രിങ് ഇൻ ടു റീസണിങ് റീസണിങ് പാർട്ട് ഓഫ് ഇറ്റ് അതിൻ്റെ അതിൽ ഞാൻ ഇട്ടിരുന്നു ഇതിലുണ്ടോ പ്രോബ്ലംസ് അല്ല വേറൊരു സ്ലൈഡാണ് റീസണിങ് എന്ന് പറയുന്നത് ആ അത് തന്നെ പി പി ടി റീസണിങ് പി പി ടി ആദ്യത്തെ അനാലിറ്റിക്കൽ റീസണിംഗ് ഐ ഹാവ് ഓൾറെഡി ടോൾഡ് യു വിച്ച് ആർ ദ ഐറ്റംസ് കമ്മിങ് അണ്ടർ ദാറ്റ് അനാലിറ്റിക്കൽ റീസണിംഗ് ദാറ്റ്സ് വാട്ട് ദ ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് റിലേറ്റ് ടു ദിസ് ഐറ്റം വി വിൽ ഡു ദ ക്വസ്റ്റ്യൻസ് ഇൻ എ ഫാസ്റ്റ് വേ സിൻസ് വി ആർ ഗോയിങ് വെരി സ്ലോ ഞാൻ ഈ മൗസ് ഉപയോഗിക്കാറില്ല ഇങ്ങനെ പോരെ ഇത് ഇത് ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം വേണ്ട എനിക്കിത് മൗസ് സോ ക്വസ്റ്റ്യൻ നമ്പർ വൺ റീഡ് ഇറ്റ് കെയർഫുള്ളി നിങ്ങൾ തന്നെ ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കൂ ഒരു ക്വസ്റ്റ്യൻ ഇൻ എ കോൺഫറൻസ് എല്ലാവർക്കും വായിക്കാമല്ലോ ബോർഡ് ഇൻ എ കോൺഫറൻസ് ഔട്ട് ഓഫ് എ ടോട്ടൽ ഓഫ് 100 പാർട്ടിസിപ്പൻസ് 70 ആർ ഇന്ത്യൻസ് ദാറ്റ് മീൻസ് അപ്പോഴേ നിങ്ങൾ ദി അതർ 30 ആർ സംബഡി എൽസ് ഫോറിനേഴ്സ് ഇഫ് 60 ഓഫ് ദ ടോട്ടൽ പാർട്ടിസിപ്പൻസ് ആർ വെജിറ്റേറിയൻ 60 ആർ വെജിറ്റേറിയൻസ് ദാറ്റ് മീൻസ് ദെയർഫോർ അല്ലെങ്കിൽ ദാറ്റ് ഈസ് 40 ആർ നോൺ വെജിറ്റേറിയൻസ് ദെൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് അറ്റ്ലീസ്റ്റ് 30 ഇന്ത്യൻ പാർട്ടിസിപ്പൻസ് ആർ വെജിറ്റേറിയൻ ഡു യു അഗ്രി വിത്ത് ദാറ്റ് അറ്റ്ലീസ്റ്റ് 30 ഇന്ത്യൻ പാർട്ടിസിപ്പൻസ് ആർ വെജിറ്റേറിയൻ ഡു യു അഗ്രി വിത്ത് ദാറ്റ് എന്തുകൊണ്ടെന്നും കൂടെ പറയണം അഗ്രി ചെയ്യുന്ന ആരെങ്കിലും എന്തുകൊണ്ടെന്ന് പറയണം എന്തോ ആരെ പറയൂ പറയൂ നിങ്ങളും കൂടെ റിയാക്ട് ചെയ്താലേ പറയൂ അല്ലെങ്കിൽ ഞാൻ മാത്രം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കേട്ട് ഇപ്പോഴും മറക്കും നാളെ ഇത് ഫലിക്കില്ല നമുക്ക് ചെയ്യുന്ന പ്രോബ്ലം കറവായിട്ട് മനസ്സിലാക്കിയെടുക്കണം ആരെങ്കിലും ഒരാൾ ഇത് പറയൂ അറ്റ്ലീസ്റ്റ് 30 ഇന്ത്യൻ പാർട്ടിസിപ്പൻസ് ആർ വെജിറ്റേറിയൻ അറ്റ്ലീസ്റ്റ് 30 ഇന്ത്യൻ പാർട്ടിസിപ്പൻസ് ആർ വെജിറ്റേറിയൻ ഇഫ് യു സേ യെസ് വൈ ഇഫ് യു സേ കനോട്ട് ബി സെഡ് വൈ ഇത് പറയണം മോളെ എന്നെ പറയാൻ പറ്റുമോ Can you say whether this is true or not true? Data analysis ചെയ്യണം മോളെ എന്താ ഡേറ്റ തന്നത് 100 പേരുണ്ടെന്ന് വിചാരിക്കുക 100 പേരുണ്ടെങ്കിൽ അതിൽ 70 പേര് ഇന്ത്യക്കാർ ബാക്കി 30 പേര് പാകിസ്ഥാനിൽ നിന്ന് വന്നവർ 30 പേര് ഫോറിനേഴ്സ്
ഡേറ്റ മനസ്സിലായല്ലോ. രണ്ടാമത് 60 പേര് വെജിറ്റേറിയനാണ്, 40 പേര് നോൺ വെജിറ്റേറിയൻ അല്ലേ. അപ്പോൾ 30 ഇന്ത്യൻസ് എങ്കിലും കുറഞ്ഞത് വെജിറ്റേറിയൻ ആയിരിക്കും എന്ന് പറഞ്ഞാൽ വില എന്തുണ്ട്? അങ്ങോട്ട് പറ. ടോട്ടൽ വെജിറ്റേറിയൻ 60, വെരി ഗുഡ്. അവരത്രയും വെജിറ്റേറിയൻ എന്ന് വയ്ക്കുക അല്ലേ. അവരെല്ലാം വെജിറ്റേറിയൻ ആണെങ്കിൽ ബാക്കി 30 ഉണ്ടല്ലോ. അയ്യോ ഇപ്പോൾ പോയോ? 30 ഇന്ത്യൻസ് വന്നല്ലേ പറ്റൂ. 60 പേരിലല്ലേ, 60 പേരിലേ വെജിറ്റേറിയൻസ്. അത് 30 പേരും ഫോറിനേഴ്സ് എന്ന് വെച്ചോ, 30 കൂടില്ലല്ലോ. ബാക്കി 30 പേര് ഇന്ത്യക്കാരായല്ലേ പറ്റൂ. സോ ദിസ് ഇസ് എ വാലിഡ് ഐറ്റം. നമ്മൾ അതുപോലെ സ്പീഡിൽ അടുത്തതും പറ, അറ്റ്ലീസ്റ്റ് 10 ഇന്ത്യൻ പാർട്ടിസിപ്പൻസ് ആർ നോൺ വെജിറ്റേറിയൻ. 10 പേരെങ്കിലും നോൺ വെജിറ്റേറിയൻ ആയിരിക്കും. നോൺ വെജിറ്റേറിയൻ ആകെ എത്രയുണ്ട്? 40. 40 പേരിൽ 30 പേരും ഫോറിനേഴ്സ് എന്ന് വെച്ചോ, ബാക്കി 10 പേര് ഇന്ത്യൻസ് ആയല്ലേ പറ്റൂ. സോ ദിസ് ഇസ് ഓൾസോ റൈറ്റ്. അപ്പോൾ ഏത് ആൻസർ നിങ്ങൾ ബബിൾ ചെയ്യും? ബോത്ത് 1 ആൻഡ് 2. ഞാൻ ഇത് ഇട്ട് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് കാണുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാർ ഇട്ട് വെച്ചത് ഇടാൻ പാടില്ല നിങ്ങളെ കൊണ്ട് ആലോചിപ്പിക്കുമ്പോൾ. സോ ദാറ്റ്സ് ആൻസർ. ഞാൻ എല്ലാത്തിലും സ്റ്റാർ ഇട്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആൻസർ എങ്ങനെ കിട്ടിയെന്നുള്ളത് കണ്ടുപിടിക്കാൻ. ഇനി ഞാൻ കുറച്ചുകൂടെ സ്പീഡ് പോകും. ഇന്ന സ്കൂൾ 60% ഓഫ് സ്റ്റുഡൻസ് പ്ലേ ക്രിക്കറ്റ്. 60 പേര്, 100 പേരുണ്ടെന്ന് വിചാരിച്ചാൽ സ്കൂളിൽ കുട്ടികൾ, അതിൽ 60 പേര് ക്രിക്കറ്റ് കളിക്കും. എ സ്റ്റുഡൻറ്റ് ഹൂ ഡസ് നോട്ട് പ്ലേ ക്രിക്കറ്റ് പ്ലേസ് ഫുട്ബോൾ. ക്രിക്കറ്റ് കളിക്കാത്തവരൊക്കെ ഫുട്ബോളെങ്കിലും കളിക്കും. എവരി ഫുട്ബോൾ പ്ലെയർ ഹാസ് ഗോട്ട് എ 2-വീലർ. ഫുട്ബോൾ കളിക്കാർക്കൊക്കെ 2-വീലറുണ്ട്. വിച്ച് ഓഫ് ദ ഫോളോയിങ് കെ നോട്ട് ബി ഡ്രോൺ. കൺക്ലൂഷൻ നമുക്ക് വരാൻ ഒക്കരുത്. എന്താണ്? 60% ഓഫ് ദ സ്റ്റുഡൻസ് ഡു നോട്ട് ഹാവ് 2-വീലർ. ഇത് ശരിയാണോ? എന്തുകൊണ്ടാണ് മോളെ? യുവർ ആൻസർ ഇസ് റൈറ്റ്. അത് തെറ്റാണ്. എന്തുകൊണ്ട്? പറഞ്ഞിട്ടില്ല. വെരി ഗുഡ്. അവർ ഫുട്ബോളും കളിക്കുന്നുണ്ടാവും. അത് കുറേ പേര് ഈ 60% ആൾക്കാർ എന്തെന്നു പറഞ്ഞു, ക്രിക്കറ്റ് കളിക്കും. 60 കുട്ടികൾ ക്രിക്കറ്റ് കളിക്കും. ആ കുട്ടികൾ ഫുട്ബോൾ കളിക്കില്ലെന്ന് വല്ലതും പറഞ്ഞു. അതേ 5-6 എണ്ണം ഫുട്ബോളും കളിക്കും. അങ്ങനെയാണെങ്കിൽ ഫുട്ബോൾ കളിക്കാർക്കൊക്കെ ബൈക്കില്ലേ? അപ്പോൾ 65 ആകില്ലേ? സോ ദിസ് ആൻസർ, 60% ഓഫ് ദ സ്റ്റുഡൻസ് ഡു നോട്ട് ഹാവ് 2-വീലർ കെ നോട്ട് ബി ഡ്രോൺ. അങ്ങനെ വരുത്താൻ നോക്കില്ലല്ലോ. അടുത്തത്, നോ ക്രിക്കറ്റർ ഹാസ് എ 2-വീലർ. അത് ഇറ്റ്സ് എ ഇപ്സോ ഫാക്ടോ, അവരുടെ അതിൽ നിന്ന് കിട്ടിയതാണ്. പലർക്കും ഇത് വേണം. പിന്നെ ക്രിക്കറ്റ് പ്ലേയേഴ്സ് ഡു നോട്ട് പ്ലേ ഫുട്ബോൾ. അങ്ങനെ വല്ലതും പറഞ്ഞോ? ക്രിക്കറ്റ് പ്ലേയേഴ്സ് ഇതുകൊണ്ട്. അപ്പോൾ യു കെ നോട്ട് ബി ഡ്രോൺ. ഈ കൺ ഇത് ഒന്നും എടുക്കാനൊക്കില്ല. സോ 1, 2, 3, ഓൾ ദ 3 ആർ റോങ് ആൻസേഴ്സ്. ഷുവർ? ഇഫ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ആർ ഈക്വൽ ടു 25 ആൻഡ് വൈ ഇസ് ലെസ് ദാൻ ആർ ഈക്വൽ ടു 40, ദെൻ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് ഓൾവേസ് കറക്റ്റ്? ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ്റെ അർത്ഥം അറിയാവുന്നവർക്ക് ഇത് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ 2ാം ക്ലാസ്സിലെ കണക്ക്. പക്ഷേ ഒരുത്തരും ചെയ്യുന്നില്ല. ഈ ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ IAS സ്റ്റുഡൻസിൽ ഒരു മനുഷ്യനും അത് ചെയ്തിട്ടില്ല. എന്ത് സിമ്പിൾ ക്വസ്റ്റ്യൻ എന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഈ ഡസ്റ്റിന് വരെ ഒരു ടിഷ്യൂ പേപ്പർ തരുമോ? ഇവിടെ ഉണ്ടോ? ഇത് ബോർഡ് ചീത്തയാവും. ഫസ്റ്റിൽ എന്താ മോളെ പറഞ്ഞത്? എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ. ഓ പോയോ? വരില്ലേ? ഞാൻ എടുത്തോളാം. എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ ആർ ഈക്വൽ ടു 25. അപ്പോൾ എക്സിൻ്റെ വാല്യൂ 25, 26, 27 ഇങ്ങനെ പോകും. വൈ ഇസ് എന്ത് തന്നിട്ടുണ്ട്? വൈ ഇസ് ലെസ് ദാൻ ആർ ഈക്വൽ ടു 40. വൈ 40, 39 ഇങ്ങനെ വന്ന് 25 വരെ വന്നിട്ട് പിന്നെ 24 ഇങ്ങനെ പോകും. ഇതാണ് വാല്യൂസ്. ഇത് ഇത്രയും നിങ്ങളുടെ മനസ്സിൽ വന്നാൽ ആ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഗ്രേറ്റർ ദാനും ഈക്വൽസും സിമ്പൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടും. ഇത് നോക്കിയിട്ട് നമുക്കിതിലേക്ക് ആൻസർ പോവാം.
x is greater than y. Eppozhu x is greater than y aano? 25 greater than 40 aano? That is wrong. Y minus x, idu innu idu korachal. Greater than 15 aayirikkum eppozhum. Adu varillalo. Idu idu innu idu korachal greater than idu varillalo. Allengil idu idu innu idum edaanu. Idu innu idu korachal negative alle varu. Pinne y minus x is less than or equal to 15. Y in the x korakana. Y in x korachal, a tum kudia utteravirum, a tum value y minus a tum cheria x, y minus x. A tum value y 40, a tum cheria x 25, 40 minus 25, 15 gitu. Baki a the anangilum, korakimbo, adil tari veratolo. A 15 tari veratolo, adil answer parana. Y minus x is less than or equal to 15. That is the bubble. That is the mark. This is a simple question. Consider the above three-dimensional figure. If you can see it, you can see it. That figure is top. There is a lateral surface. There is a lateral. In the count, this padangandal top portion on the dome bole. That's the end of the count. This is a triangle. And the provisate, where the triangle on the day. You know, Uhamachipari, I made letter triangle on the Anchen on the Ali. Ali Anchen, I do. I can't put in the letter monu. The monu is an okay, isn't a dotted line in good an okay? Isn't a triangle upon the day? Then okay. E line either. Either a triangle on parallel. E line either. Either a triangle on a three and a porro shuttle. Side load upon the dangana. Idon. Idon. You put on the back load of the wallet and done. Anche square shape on. Pashadil, or only a triangle on. How many triangles are there? I told him. But either you can get under triangle very late. I didn't pare the well then. But top letra triangle under 5. Adile 5. Lateral surface area 5 or no? 10. Vagetra? That's the answer. Well, that is simple. We have imagination. We have a pad and we push pump. In numbers, what is the number at ivda varuna number endo nanu korcha samayam tharan yan ee numbers thammil endo there is a relation between these numbers ningalku vaikkan pattuvallo alle question vaikkavo njan vaikkano 8 10 valudakano valudakanavengil ivda adile idilennum varilla alle aaro idu valudakana enganaanu ariyamano idu ഈ സ്ലൈഡ് വലുതാക്കാൻ എൻ്റെ ഇതിലാണെങ്കിൽ അടിയിൽ ഒരു ലൈൻ വരും അതിലൊരു ഇത് വലിച്ചങ്ങ് കൊണ്ടുപോയാൽ മതി ഈ ഇതിനെ ആകെ ഒന്ന് വലുതാക്കി നോക്കൂ അതല്ല അതല്ല പുറകോട്ട് പോകരുത് ആ അതിനെ തന്നെ ആകെ ഒന്ന് വലുതാക്കണം ഇത്രയോ അല്ല ആ അത്ര വരും അല്ലേ ആ ഞാൻ ഫിഗേഴ്സ് വായിക്കാം നിങ്ങൾ വേണമെങ്കിൽ എഴുതിയെടുത്തോ 8, 10, 15, 13 ഫസ്റ്റ് ലൈൻ 8, 10, 15, 13 നെക്സ്റ്റ് ലൈൻ 6, 5, 7, 4 ദെൻ 4, 6, 8, 8 6, 11, 16 വാട്ട് എക്സ് ഫൈവ് എക്സിൻ്റെ വില എത്രയായിരിക്കും There is some relation between row, column, or Tamil. There is some relation between rows or between columns. Kittiyo? Kittiyo? Where is it? Where is it?
17 is the answer. എന്തു കൊണ്ട്? അതാണ് ആ പാറ്റേൺ എന്താണ്? അല്ലല്ല 18 അങ്ങനെ പ്ലസ് ടു വന്നില്ല. പാറ്റേൺ തന്നെയാണ്, ബട്ട് ആ പാറ്റേൺ കറക്റ്റ് അല്ല. യുവർ തിങ്കിങ് ഈസ് നോട്ട് റൈറ്റ്. ഈസ് ട്രൈങ് ഈസ് എഫേർട്ട് ഇസ് റൈറ്റ്. കിട്ടിയോടാ മോനു? ആരെങ്കിലും കിട്ടിയവർ ഒന്ന് വരൽ പോക്ക്. എനിക്ക് ഒരുപാട് സമയമില്ല, പറക്കണം. ഇത്രയും നേരം കൊണ്ട് ആർക്കെങ്കിലും കിട്ടും? ഒരു മിനിറ്റൊക്കെ ഇതിന് തരൂ. എന്താണ് മോള് മെതേഡ് പറ? റോയില് അങ്ങോട്ടാണോ? ഇതിൻ്റെ ഡിഫറൻസ് അങ്ങനെ 10 ഉം 5 ഉം 10 ഉം 5 ഉം ആയിട്ടുള്ള ഡിഫറൻസ്. കറക്റ്റ്. അതിന് പകരം വേറൊരു തരത്തിൽ പറയാം. നമ്മൾ പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഡിഫറൻസ്, ഈ ഡിഫറൻസ്, ഇത് രണ്ടും, ഇത് രണ്ടും, ഇത് രണ്ടും, ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും 13, 4 പോയ 9. അപ്പോൾ ഇവിടെയും 9 ഇവിടെ കൂടണം. അപ്പോൾ അതിനെ വെരി കറക്റ്റ്. അല്ലെങ്കിൽ 8 + 4 = 12, this + this = 12, 10 = 16, ഇതും 16, ഇത് 22, ഇതും 15 - 23, ഇതും 23. അപ്പോൾ ഇവിടെ എത്ര വരണം? 21 വരണം. 4 + 4 = 21, 17. സിമ്പിളല്ലേ? ആസം പറയാം, ഇത് ഇതിൻ്റെ 10 ഇരട്ടി ശക്തിയുണ്ട് 10th കുട്ടികളുടെ ടെസ്റ്റ്. എന്ത് കട്ടി ക്വസ്റ്റ്യൻ അവർക്ക് വരുന്നതെന്നറിയോ? ഇത് നിങ്ങൾക്ക് സിമ്പിളസ്റ്റ് ക്വസ്റ്റ്യൻ വരത്തുള്ളൂ ഇങ്ങനത്തെ. പക്ഷേ കോൺസെപ്റ്റ് അറിയണം. ദർ ഇസ് സം റിലേഷൻ. മോക്ക് മനസ്സിൽ വരാൻ കാരണം എന്താ? ഷീ നോസ് ദർ മസ്റ്റ് ബി സം റിലേഷൻ ബിറ്റ്വീൻ ദ റോസ് അല്ലേ? അതുകൊണ്ട് കിട്ടി. അടുത്ത് 12 = 12 വായിക്കും. നിങ്ങൾ തന്നെ വായിക്കും. മറ്റേ ഇത് കിട്ടിയില്ല അല്ലേ? ടിഷ്യൂ പേപ്പർ വേണ്ട, ഞാൻ വരയ്ക്കാൻ നോക്കാം. അതാണ്ട് പടം മനസ്സിലായി. ഒരു ട്രയാങ്കുലർ ഷേപ്പിലൊരു ഡിസൈൻ. അതിനെ ഇവിടെ 4 സ്ക്വയേഴ്സ് 4 സ്മോൾ സ്ക്വയേഴ്സ്, ഇങ്ങോട്ട് 3 സ്ക്വയേഴ്സ്, ബട്ട് ദിസ് ഇസ് 5 സെൻറ്റിമീറ്റർ ആണ് ഇവിടെ. അപ്പോൾ ഈ ഓരോന്ന് എത്ര ആയിരിക്കും? അഗൈൻ അർത്ഥം മനസ്സിലായി? പൈതഗോറസ് ആണ്. ഇത് 5 വരണമെങ്കിൽ 3² + 4² = 5² അർത്ഥം മനസ്സിലായി? ഇവിടെയുള്ള ഓരോ ഇതും 1 1 1 ആയിരിക്കണം. ദിസ് ഇസ് 3 സെൻറ്റിമീറ്റർ, ദിസ് ഇസ് 4 സെൻറ്റിമീറ്റർ. 3 സെൻറ്റിമീറ്റർ² + 4 സെൻറ്റിമീറ്റർ² = 25 സെൻറ്റിമീറ്റർ². സോ ഈച്ച് ഐറ്റം ഈസ് 3 ഡിവിഷൻ ഉണ്ടെന്ന് പറഞ്ഞു. സോ ഈച്ച് വൺ മസ്റ്റ് ബി 1 സ്ക്വയർ. എ നമ്പർ കൺസിസ്റ്റ് ഓഫ് 3 ഡിജിറ്റ്സ് ഓഫ് വിച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻ. ഒരു ചെറിയ ഇമാജിനേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാം. വായിക്കണോ? ഞാൻ വലുതാക്കി കൊണ്ടുവരേണ്ടിയിരുന്നു അല്ലേ? വായിക്കാം. എല്ലാവർക്കും വായിക്കാൻ പറ്റില്ലേ? എനിക്കും തോന്നിയത് വായിക്കാൻ പറ്റുമെന്നാണ്. എനിവേ, ഫോർ യുവർ ബെനിഫിറ്റ് ഐ വിൽ റീഡ് ഇറ്റ്. എ നമ്പർ കൺസിസ്റ്റ് ഓഫ് 3 ഡിജിറ്റ്സ്. ഒരു നമ്പർ, ഒരു 3 ഡിജിറ്റ് നമ്പറാണ്. ഓഫ് വിച്ച് ദ മിഡിൽ വൺ ഈസ് 0, നടുക്കുള്ള നമ്പർ 0 ആണ് ഡിജിറ്റ്. ആൻഡ് ദർ സം, മൂന്നും കൂടെ കൂട്ടിയാൽ 4 കിട്ടണം. 3 ഡിജിറ്റും കൂടെ കൂട്ടിയാൽ 4 കിട്ടണം. ഏതെങ്കിലും ഒരു ഡിജിറ്റ് മനസ്സിൽ വന്നോ? ഒരു നമ്പർ മനസ്സിൽ വന്നല്ല. ഇഫ് ദ നമ്പർ ഫോംഡ് ബൈ ഇൻ്റർചേഞ്ചിങ് ദ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഡിജിറ്റ്, ഫസ്റ്റും ലാസ്റ്റ് ഡിജിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ
അങ്ങനെ കിട്ടുന്ന നമ്പർ ഈസ് ഗ്രേറ്റർ ദാൻ ദ ഒറിജിനൽ നമ്പർ ബൈ 198. ആദ്യത്തെ നമ്പർ ഒറിജിനൽ നമ്പറിനേക്കാളും ഇപ്പോഴത്തെ നമ്പർ 198 കൂടുന്നു. അപ്പോൾ ആദ്യത്തെ നമ്പർ എന്തോ ആയിരിക്കണം, ഒരു 3-digit നമ്പർ, അതിൽ നടുക്ക് 0, മൂന്നും കൂടി കൂട്ടിയാൽ 4 വരണം. അപ്പോൾ ഒരുപാട് ചോയ്സ് ഉണ്ടോ, എങ്ങനെയൊക്കെ വരുത്താം നമുക്ക് നോക്കാം. ഇതെന്ന് നോക്കിക്കോ, ഇവിടെ 1, 0, അപ്പോൾ ഇവിടെ എത്ര വരണം, 4 വരണമെങ്കിൽ 3, ഇവിടെ 2, 0, ഇവിടെ 2, ഇവിടെ 3, 0, 1, ഇനി 4 ഇവിടെ വരുമോ, ഒക്കില്ലല്ലോ, ഇവിടെ ഒന്നും വരാനൊക്കില്ല. അപ്പോൾ ഇതിൽ ഇത് നമുക്ക് റെപ്പറ്റീഷൻ ആയതുകൊണ്ട് നമുക്കത് തൽക്കാലം എടുക്കണ്ട. 103 എന്ന് വിചാരിക്കുക നമ്പർ. വെൻ ദ ഡിജിറ്റ്സ് ആർ റിവേഴ്സ്ഡ്, അപ്പോൾ ഇവിടെ 3 വരും, ഇവിടെ 0 വരും, 1 വരും. ഇതിൻ്റെ ഡിഫറൻസ് 198 ആണോ മോനോ? 8, 3, 11, 1, 0, 8, 8, 3, 11, 1, 9, 1, 198 വന്നു. അതാണ് ക്വസ്റ്റ്യൻ. സോ വാട്ട് ഇസ് ഒറിജിനൽ നമ്പർ? 103. സോ വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ടു ഡിജിറ്റ്സ്? 3-1 = 2. അയ്യോ, ആ ക്വസ്റ്റ്യൻ അതൊരു വലിയ ചതിവായിപ്പോയി. ഈ ക്വസ്റ്റ്യൻ എനിക്ക് ബോർഡിൽ എഴുതേണ്ടി വരും. ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്നെ ഇതിൽ വന്നില്ല, എൻ്റെ ഇതിലാണെങ്കിൽ അത് കറക്റ്റായിട്ട് വന്നു, ഞാൻ വരുമെന്നാണ് ഉദ്ദേശിച്ചത്. ശരി, ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. നിങ്ങൾ ആവശ്യമുള്ളതൊക്കെ എഴുതിയെടുത്തോളൂ, ആവശ്യമുള്ള പോർഷൻ മാത്രം എഴുതിയെടുത്താൽ മതിയല്ലോ. പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ആ ടൈപ്പ്. ആറ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ടുള്ള ഒരു ഡേറ്റയാണ്. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾ തീർച്ച അറ്റംപ്റ്റ് ചെയ്യണം. കാരണം 6 marks ഒറ്റ അടിക്ക് കിട്ടും. കുറേ നമ്മൾ പാടുപെട്ടാലും എങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ 6 marks കിട്ടും. അതുകൊണ്ട് ഇതുപോലത്തെ ബൾക്കായിട്ട് ടാഗ് ക്വസ്റ്റ്യൻസ് ഉള്ളത് ഡെഫിനറ്റ്ലി യു ഹാവ് ടു അറ്റംപ്റ്റ്. ക്വസ്റ്റ്യൻ വായിക്കാം. റീഡ് ദ ഇൻഫർമേഷൻ ഗിവൺ ബിലോ ആൻഡ് ആൻസർ ദ 6 items. അതൊക്കെ ചുമ്മാ പേര് പറയും. ABCD ആർ സ്റ്റുഡൻസ്, ഓർക്കാമല്ലോ, 4 students, ABCD. They are studying in 4 different cities. അവർ പഠിക്കുന്ന സ്ഥലങ്ങളിൽ PQRS എന്നുള്ള സിറ്റികൾ, PQRS ആർ സിറ്റീസ്. സ്റ്റുഡൻസിൻ്റെ പേര് ABCD. They are studying in cities PQRS. They are studying in different subjects. സബ്ജക്ട്സ് എന്താ വെച്ചാൽ കോളേജുകളാണ്, ഡിഫറെൻറ്റ് കോളേജസ്. എന്തൊക്കെ കോളേജ്? സയൻസ്, ആർട്ട്, ആർട്സ് കോളേജ്, കൊമേഴ്സ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്. ഈ 4 colleges ഓരോരുത്തർ പഠിക്കുന്നത്. നൺ ഓഫ് ദ മാർ ഇൻ ദിസ് ഓർഡർ, ഓർഡർ ഇതൊന്നുമല്ല. ആൻഡ് ദീസ് കോളേജസ് ആർ ലൊക്കേറ്റഡ് ഇൻ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ്. ഈ കോളേജുകൾ ആർ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലാണ് കിടക്കുന്നത്. ദേ ആർ ഇൻ ഗുജറാത്ത്, രാജസ്ഥാൻ, ആസാം, കേരള. ഇപ്പോൾ ഐ ഷാൾ ടെൽ യു, ദർ ആർ 4 students ബൈ നെയിം ABCD. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഞാൻ എഴുതിയതെങ്കിലും വായിക്കാൻ പറ്റുമല്ലോ. ABCD എന്ന 4 പേര്, അവർ ദേ ആർ നൗ ഇൻ 4 cities കോൾഡ് PQRS. ദേ ആർ സ്റ്റഡിയിങ് ഇൻ ഡിഫറെൻറ്റ് കോളേജസ്, സയൻസ് കോളേജ്, ആർട്സ് കോളേജ്, കൊമേഴ്സ് കോളേജ്. അതിലെ ദീസ് കോളേജസ് ആർ സിറ്റുവേറ്റഡ് ഇൻ ഗുജറാത്ത്, രാജസ്ഥാൻ, ബട്ട് നത്തിങ് ഈസ് ഓഫ് ദാറ്റ് ഓർഡർ. ഫർദർ ഗിവൺ, ഇനിയുള്ളത് നിങ്ങളുടെ ഇതിൽ കാണാം. ഇറ്റ് ഈസ് ഫർദർ ഗിവൺ ദാറ്റ് ഡി ഈസ് സ്റ്റഡിയിങ്
in Assam. Adhan kuda yan ezhuda. D is studying in Assam. Idu engane cheyanam nu cheythu nokkata. Namukku onnu shramichu nokkam. Engane cheyyunnu samayam kalayale. Idu polatha question vannal ingane oru vara varakkya. Idu aalukalude pere. Either Kylie, you tell you in that. A, B, C, D. Are they now city at a pair of arena? Pinna parenda college in the pair, subject, energy amadillo. Then state. How best the given data. You will bring in this item. Idana namukku nokkendathu aadyam D is studying in Assam ennanu parayunnu. D is studying in Assam. D ki ivide Assam idu ezhudharilla namukku dhairiyatte. Next item is the arts college is located in the city S. City S ilana arts college. Ee city S idu ivide varuvennu arinjoda. City S ilana Arts College evidana. City SM Arts College adutthu varum. Pinne. Which is in Rajasthan. Idu Rajasthan ilana. Yes. Ennulla city ile Arts College Rajasthan ilana. Appa ivda alla nu ariyam. Yes idella. A is studying in Commerce College. A is in Commerce. അപ്പോൾ ഇതല്ലല്ലോ ആർട്സ് അല്ലല്ലോ. അപ്പോൾ എസ് ഇവിടെ എവിടെയോ ആണ് വരേണ്ടത്. ഇതുമല്ല രാജസ്ഥാനുമല്ല. അപ്പോൾ എസ് വരുന്നത് നമുക്ക് ഇതോ ഇതോ ആയിരിക്കും എന്ന് ഊഹിക്കാം. അതാണ് നമ്മുടെ ഇൻ്റലിജൻസ്. ആർട്സ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ രാജസ്ഥാൻ. എ ഇസ് സ്റ്റഡിങ് ഇൻ കൊമേഴ്സ്. ബി ഇസ് സ്റ്റഡിങ് ഇൻ സിറ്റി ക്യൂ. ബി ഇസ് സ്റ്റഡിങ് ഇൻ സിറ്റി ക്യൂ. അപ്പോൾ എസ് എവിടെ വരും? ഇതല്ലേ വരൂ? സി ക്കല്ലേ വരൂ? അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാമല്ലോ. സി ആർട്സ് രാജസ്ഥാൻ. എസ് സ്റ്റഡിങ് ബി സ്റ്റഡിങ് ഇൻ സിറ്റി ക്യൂ. സയൻസ് കോളേജ് ഇസ് ഇൻ കേരള. സയൻസ് കോളേജ് ഇസ് ഇൻ കേരള. ഏതായിരിക്കാം സയൻസ് കോളേജ്? കേരളയല്ല. അപ്പോൾ ഇവിടെ സയൻസ് വരില്ല. ഇവിടെയും ഇല്ല. ഇവിടെ കോമേഴ്സാണ്. അപ്പോൾ സയൻസ് ഇവിടെ മാത്രമല്ലേ വരൂ? മനസ്സിലായോ എൻ്റെ ആർഗ്യുമെൻറ്റ്? ഇവിടെ കൊമേഴ്സാണ്. ഇവിടെ ആർട്സായിപ്പോയി. ഇത് ആസാമായിപ്പോയി. പക്ഷേ സയൻസ് കോളേജസ് ഇൻ കേരള. ഇനി ബാക്കിയൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഇതിന് ഇനി ഏത് സ്റ്റേറ്റ് ബാക്കിയുണ്ട്? ഗുജറാത്ത്. അത് എഴുതാമല്ലോ. ദെയർ ഫോർ ഗുജറാത്ത് വന്നു. ഇതിലിനി ഏത് സബ്ജക്റ്റ് ഉണ്ട്? സയൻസ്, ആർട്സ്, എഞ്ചിനീയറിങ്. ഇതും ഫില്ല് ചെയ്യാമല്ലോ. ഇനി വേറെ വല്ലതും കൂടെ അറിയാവോ? ഇത് രണ്ടും അറിഞ്ഞൂടാം. അതിനുള്ള ഡേറ്റ ഇല്ല. അങ്ങനെ കിടന്നോട്ടെ. നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് എൻ്റെ ആൻസർ. ഇനി ക്വസ്റ്റ്യൻ വരുമോ നോക്കട്ടെ. ഇത് ഉണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ അർത്ഥം എ ഇസ് സ്റ്റഡിങ് ഇൻ. ക്വസ്റ്റ്യൻ ഈസ് എ ഇസ് സ്റ്റഡിങ് ഇൻ. അത് കാണാൻ പറ്റുന്നില്ല. കണ്ടോ ഇവിടെ ഇതിപ്പോൾ പോയത് എ ഇസ് സ്റ്റഡിയിങ് ഇൻ. ഇത് ഏതിലാണ് എ സ്റ്റഡി ചെയ്യുന്നത്? ഗുജറാത്ത്. വെരി ഗുഡ്. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ മുതൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അടുത്തത് എന്താണ്? സയൻസ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ. സയൻസ് കോളേജ് എവിടെ? കേരള. കേരള എന്നുള്ളതാണോ അത് പറയുന്നത്? സയൻസ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ കേരള. അല്ലല്ല, അത് തന്നിട്ടുണ്ടല്ലോ. അല്ല അല്ല, സയൻസ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ സിറ്റി ക്യൂ. സയൻസ് സിറ്റി ക്യൂ. ദെൻ സി ഇസ് സ്റ്റഡിയിങ് ഇൻ ഏത് സ്റ്റേറ്റ്? സി ഇസ് സ്റ്റഡിയിങ് ഇൻ, സി ഇസ് സ്റ്റഡിയിങ് ഇൻ രാജസ്ഥാൻ. കിട്ടുമല്ലോ. ദെൻ വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ് ഇസ് കറക്റ്റ്? ഡി ഇസ് നോട്ട് സ്റ്റഡിയിങ് ഇൻ സിറ്റി എസ്. ഡി ഇസ് നോട്ട് സ്റ്റഡിയിങ് ഇൻ സിറ്റി എസ്. സിറ്റി എസിൽ വേറെ ആളല്ലേ? അപ്പോൾ അത് കറക്റ്റാണ്. D is not studying in city, yes. അല്ല, ബാക്കിയും കൂടെ നോക്കണം. A is studying in science. A സയൻസിൽ ആണോ പഠിക്കുന്നത്? അല്ല. A is studying in Kerala. അതും തെറ്റാണ്.
എഞ്ചിനീയറിംഗ് കോളേജസ് ഇൻ ഗുജറാത്ത്, അതും തെറ്റാണ്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടി. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് കറക്റ്റ്? പിന്നെ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് റിഗാർഡിങ് എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം? എഞ്ചിനീയറിംഗ് കോളേജ് ഇസ് സി സ്റ്റഡിങ്. എഞ്ചിനീയറിംഗ് കോളേജിലാണോ സി? അല്ല. ബി ഇസ് സ്റ്റഡിങ് ദെയർ. എഞ്ചിനീയറിംഗ് കോളേജിലാണോ ബി? ഇറ്റ് ഇസ് ലൊക്കേറ്റഡ് ഇൻ ഗുജറാത്ത്. ആണോ? ഡി ഇസ് സ്റ്റഡിങ് ഇൻ ദെയർ. ഡി എഞ്ചിനീയറിംഗ്. അപ്പോൾ അതാണ് അതിൻ്റെ ഓപ്ഷൻ. വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ്? എഞ്ചിനീയറിംഗ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ ആസാം. ആണോ? സിറ്റി ക്യു ഇസ് ഇൻ ആസാം. സിറ്റി ക്യു അല്ലല്ലോ, ആസാം. സി ഇസ് സ്റ്റഡിങ് ഇൻ കേരള. സി ഇസ് അല്ല, സി ബി അല്ലേ? ബി ഇസ് സ്റ്റഡിങ് ഇൻ ഗുജറാത്ത്. അയ്യോ, ഒന്നും ശരിയല്ലേ, ഒന്നുകൂടെ. ആ അല്ലല്ല, അതിലെ ക്വസ്റ്റ്യൻ അതല്ല. അല്ലിയുടെ മോനു ഫസ്റ്റ് വൺ ശരിയായി. ശരിയാണ്. എഞ്ചിനീയറിംഗ് കോളേജ് ഇസ് ലൊക്കേറ്റഡ് ഇൻ ആസാം. അത് ശരിയായി. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും കഴിഞ്ഞല്ലോ. ഇതിൻ്റെ ഇത്തരം ക്വസ്റ്റ്യൻ വന്നാൽ ഡെഫിനറ്റ്ലി യു മസ്റ്റ് അറ്റംപ്റ്റ് ഇറ്റ്. കുറച്ച് ദൈവത്തെ മനസ്സ് വിചാരിച്ചുകൊണ്ട് കുറച്ച് ക്ഷമയോടെ ഈ ഡേറ്റ് ബ്രേക്ക്. ഓക്കെ, ക്ഷമയോടെ നിങ്ങൾ നോക്കുമെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഇതിലെ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയുക, 6 മാർക്സ് ഇങ്ങനെ കിട്ടും. ഈ ടേബിൾ വരയ്ക്കാൻ എനിക്ക് എത്ര മിനിറ്റ് എടുത്തു അല്ലേ? ആ തന്ന ഡേറ്റ ആ ഒരു ടാബ്ലർ ഫോമിൽ ഇടാനായിട്ട് 1 മിനിറ്റൊക്കെ മതി. അതുകൊണ്ട് കഴിയും. സോ നൗ ഇറ്റ് ഇസ് ടീ ബ്രേക്ക്. ടീ ബ്രേക്ക് എത്ര സമയം വരെ? 10 മിനിറ്റ്സ് ഉണ്ടോ? 5 മിനിറ്റ്സ് മതി. ശരി, 5 മിനിറ്റ്സ് നമുക്ക് തിരിച്ചു കൂടാം. ഒരുപാട് ടോപ്പിക് കിടക്കുകയാണ്, അതുകൊണ്ടാണ്.